ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഇന്ന് കുറച്ച് വൈകിട്ടോ. ഹരേ കൃഷ്ണ കൃഷ്ണ. അപ്പോ ഇന്ന് നമ്മള് 18ാമത്തെ അധ്യായത്തിലേക്ക് വന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പോ നമ്മുടെ ഈ സ്പിരിച്വൽ ആധ്യാത്മിക ജീവിതത്തില് വിരക്തിക്ക് വലിയ പ്രാധാന്യമാണ് അല്ലെ? എന്നാ വെറുതെ വിരക്തി കൊണ്ട് കാര്യമുണ്ടോ? അതില്ല. ഒപ്പം ഒരു അറ്റാച്ച്മെന്റും കൂടെ വേണം, ആസക്തിയും കൂടെ വേണം. വിരക്തി ഏതിന്നാ? ഭൗതികതയിൽ നിന്ന് വിരക്തി വേണം. ആസക്തിയോ ഭഗവാനോട് അല്ലെ ഒപ്പം വേണം. രണ്ടും ഒരു കോംബോ. അപ്പൊ ആളുകൾ ഇപ്പൊ എന്താ, ചില പേരൊക്കെ കരുതും ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയില് സ്വയം ആളാവണു, മേനി നടിക്കണു എന്നൊക്കെ അല്ലെ. ഞാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം, ഞാനാണ് ഗ്രേറ്റസ്റ്റ് അല്ലെ, അഹം ബീജപ്രദ പിത അല്ലെ, എല്ലാത്തിൻ്റെയും എന്നിലാണ് ഈ പ്രപഞ്ചം എല്ലാം നിലകൊള്ളുന്നത്, യുഗം തോറും ഞാൻ അവതരിക്കും, ഞാനല്ലാതെ ഈ ലോകത്ത് ഒന്നുമില്ല അല്ലെ, മത്ത പരതരം നാണ്യത് കിഞ്ചിതസ്തി ധനഞ്ജയ എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കണത്? ഒരു പിതാവ് കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെ ഭഗവാൻ അല്ലേ, പേടിക്കണ്ട, ഞാൻ എൻ്റെ കൈ പിടിച്ച് നടക്കൂ എന്ന് പറയുന്ന പോലെ ഭഗവാൻ നമുക്കെല്ലാം പറഞ്ഞു തരാണ്. ആധികാരികമായി തൻ്റെ ദൈവികത പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അദ്ദേഹത്തിനെ ശരണം പ്രാപിക്കുക? എങ്ങനെ ഈ ജീവാത്മാക്കൾക്കൊക്കെ സദ്ഗതി ഉണ്ടാവും അല്ലെ? അതിനുവേണ്ടി ഭഗവാൻ എല്ലാം പറഞ്ഞു തരാണ്. ഭഗവാൻ മാത്രമാണ് പറഞ്ഞു തരാൻ അവകാശിയായിട്ടുള്ളത്. ഭഗവത്ഗീതയിലെ അവസാന അധ്യായത്തിലേക്ക് നമ്മൾ കടക്കാണ്. തന്റെ സ്വധർമ്മത്തിൽ നിന്ന് വിമുഖത കാണിച്ച അർജുനനെ ഉത്സുകനാക്കുകയാണ് ഭഗവാൻ ചെയ്തത്. പിന്നീട് ആ കർമ്മം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട് അല്ലെ, കർമ്മയോഗമാക്കി ചെയ്യാൻ പറഞ്ഞു. അതാണ് ഒരു വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് ഭഗവാൻ വെളിപ്പെടുത്തി. തുടർന്ന് ഭഗവാൻ ആ സാക്ഷാത്കാരം, സത്യദർശനത്തിനുള്ള ഘട്ടങ്ങളായിട്ട് പല യോഗങ്ങളെ പറഞ്ഞു. എന്തൊക്കെയാണെങ്കിലും മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയണത് മോക്ഷം തന്നെയാണ് എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു തന്നു. അതിന് കർമ്മഫലങ്ങളോടുള്ള ഇച്ഛ അത് നമ്മൾ വെടിയണം. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന മാർഗങ്ങളെ വിവരിച്ചു തരികയാണ് ഇവിടെ ഈ അധ്യായം. നമുക്ക് സന്യാസത്തെ കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യന്റെ അവബോധത്തിലും അതുപോലെ കർമ്മങ്ങളിലൊക്കെയുള്ള ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിനെ കുറിച്ച് ഒക്കെ ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരത്തെ കുറിച്ച്, ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെ കുറിച്ച്, ഗീതയുടെ അന്തിമമായിട്ടുള്ള നിഗമനങ്ങളെ കുറിച്ച്, പിന്നെ എന്താണ് അങ്ങനെയെല്ലാം ഭഗവാൻ വിവരിക്കുന്നുണ്ടാവും ഈ അധ്യായത്തില്.
ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം എന്നുള്ളത് ഭഗവാനിലെ നിരുപാധികമായിട്ടുള്ള ശരണാഗതി ചെയ്യൽ തന്നെയാണ്. അതൊരു വ്യക്തിയെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാക്കി പൂർണ്ണമായ ഉദ്ബുദ്ധിയിലേക്ക് ആനയിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. മാത്രല്ല ഭഗവാന്റെ ആ സനാതനമായിട്ടുള്ള നമ്മുടെയൊക്കെ സ്വധാമമായിട്ടുള്ള ആ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ നമ്മളെ പ്രാപ്തരാക്കും. ഇതാണ് ഗീതാരഹസ്യം എന്നുള്ളത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായത്തില് 17-ാമത്തെ അധ്യായത്തില് ശ്രദ്ധാത്രയം, ശ്രദ്ധാഭേദങ്ങള് നമ്മൾ കണ്ടു അല്ലെ. ഇപ്പൊ സന്യാസ മാർഗത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്താമെന്ന് കാണിക്കുന്ന ഈ 18-ാം അധ്യായം ഏറ്റവും വലിയ അധ്യായമാണ്. 78 ശ്ലോകങ്ങളുണ്ട്. തുടക്കം തന്നെ അർജുനന്റെ ചോദ്യമാണ്. 1 മുതൽ 18 വരെയുള്ള അതിൽ കർമ്മയോഗമാണ് പറയുന്നത്. 2-ാം അധ്യായത്തിലെ മുഴുവൻ ഭഗവത്ഗീതയുടെ സാരാംശം സൂചിപ്പിച്ചിരുന്നു. ഇവിടെയും സംഗ്രഹമായിട്ടാണ് ഭഗവത്ഗീതയിലെ അവസാനാധ്യായം. കർമ്മഫല ആസക്തി അത് നല്ലതല്ല, മുമ്പും പറഞ്ഞു അല്ലെ. ഫലേച്ഛയും കർമ്മവും ത്യജിക്കുന്നത് സന്യാസമാണ്. പിന്നെയോ കർമ്മഫലം ത്യജിക്കുന്നത് ത്യാഗമാണ് എന്നൊക്കെ ഇവിടെ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. ഫലം ത്യജിക്കുക എന്ന് പറഞ്ഞാല് സാധ്യമാവുന്ന കാര്യമാണ്. എന്നാൽ കർമ്മത്തിനെ ത്യജിക്കുക അത് വളരെ പ്രയാസാണ്. കാരണം എന്താ, ഓരോ വ്യക്തിയും പ്രകൃതി ഗുണങ്ങളാലെ പ്രഭാവിതനായിട്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കർമ്മം ചെയ്യാതെ നമ്മൾക്ക് ശരീരം നിലനിർത്താൻ പോലും സാധിക്കൂല്ല. എന്താണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്? ആദ്യം അർജുനന്റെ ചോദ്യം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. പറയാണ്, മഹാബാഹുവായ കൃഷ്ണ, ഒരിക്കല് പലവട്ടം അർജുനനെ അങ്ങോട്ട് മഹാബാഹു എന്ന് വിളിച്ചിട്ടുണ്ട് കൃഷ്ണൻ. ഇപ്പോഴിവിടെ അർജുനൻ ഭഗവാനെ മഹാബാഹോ എന്നാ വിളിക്കണേ. കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ എന്നാണ്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ 4ഉം 5ഉം അധ്യായങ്ങളില് സന്യാസത്തെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞതാണ്. വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ ഈ ത്യാഗത്തെ പറ്റിയിട്ടും സന്യാസത്തെ കുറിച്ചും ഒന്നുകൂടി അറിയാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അല്ലെ. അതാണ് ഭഗവാൻ പറയുന്നത്. ഈ ഭാവാർത്ഥം ഉദയമാതാജി ഒന്ന് വായിക്കോ ഈ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. ഉദയമാതാജി വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി വായിക്കും. വാസ്തവത്തിൽ 17-ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻപ് വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമത്രേ 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അത്യന്തര രഹസ്യമായ ജ്ഞാനമാർഗവും അതുതന്നെയാണെന്ന് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഭക്തിപരിതമായ സേവനത്തിന് പ്രാമുഖ്യം നൽകിയത് യോഗിനാം അഭി സർവേശം എന്നെ ആത്മാവിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠനെന്ന് പിന്നീടുള്ള 6 അധ്യായങ്ങളിലൂടെ വിശുദ്ധമായ ഭഗവത്സോത്സവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതികളും വിശദീകരിക്കുകയാണ്. അതിനുശേഷമുള്ള 6 അധ്യായങ്ങൾ ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതിയുടെ പ്രവർത്തന രീതി, ഭക്തിയുടെ സേവനം എന്നിവ വിവരിക്കപ്പെടുന്നു. പരമപുരുഷനായ മഹാവിഷ്ണുവിന്റെ പ്രതീകമായ ഓം തത് സത് എന്ന വാക്കുകൾ ഉച്ചരിച്ചു കൊണ്ടുവേണം സകല കർമ്മങ്ങളും ചെയ്യുവാൻ എന്ന നിർദ്ദേശത്തോടു കൂടിയാണ് 18-ാം അധ്യായം അവസാനിക്കുന്നത്. ഈ മൂന്നാം ഖണ്ഡം ഭക്തിയുത ഭഗവത്സേവനമല്ലാതെ മറ്റൊന്നുമല്ല ജീവിതത്തിന്റെ പരമ ഉദ്ദേശമെന്ന് സ്ഥാപിക്കുന്നുണ്ട്. ബ്രഹ്മസൂത്രങ്ങളുടെയും വേദാന്ത സൂത്രങ്ങളുടെയും പൂർവിക ആചാര്യന്മാരുടെയും വാക്കുകളുടെയും
പ്രാമാണിക സൂത്രങ്ങളുടെയും പൂർവിക ആചാര്യന്മാരുടെ വാക്കുകളുടെയും പ്രാമാണികത ഈ സിദ്ധാന്തത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേദാന്ത സൂത്രജ്ഞാനം താങ്കളുടെ കുത്തകയാണെന്ന് കരുതുന്ന വ്യക്തിശൂന്യവാദികളുണ്ട്. വാസ്തവത്തിൽ വേദാന്ത സൂത്രം ഭക്തിപൂർവമായ സേവനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനുള്ളതാണ്. വേദാന്ത സൂത്രത്തിന്റെ രചയിതാവും ജ്ഞാതാവും ഭഗവാൻ തന്നെ. 15-ാം അധ്യായത്തിൽ ഇത് വെളിവാക്കിയിട്ടുണ്ട്. ഏത് ധർമ്മഗ്രന്ഥത്തിന്റെയും വേദത്തിന്റെയും ലക്ഷ്യം ഭക്തിയുടെ സേവനമാണ്. ഇത് ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുണ്ട്. 2-ാം അധ്യായത്തിലെ പോലെ 18-ാം അധ്യായത്തിലും ഈ ഉപദേശങ്ങളുടെ സംക്ഷേപ രൂപം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ത്യാഗവും ത്രിഗുണാതീതമായ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരലുമാണ് ജീവിതത്തിന്റെ ഉദ്ദേശമെന്ന് ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭഗവത്ഗീതയിലെ രണ്ട് വ്യത്യസ്ത വിഷയങ്ങളായ ത്യാഗം, സന്യാസം ഇവയെ കുറിച്ചറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഈ 2 വാക്കുകളുടെ അർത്ഥം ചോദിക്കുകയാണ്. ഈ ശ്ലോകത്തിൽ കൃഷ്ണനെ സംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന ഋഷികേശ, കേശി, നിശൂദന എന്നീ 2 പേരുകൾ ശ്രദ്ധേയങ്ങളാണ്. ഋഷികേശൻ എന്നതിന് ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അർത്ഥം. ഇന്ദ്രിയാതീതനായ കൃഷ്ണൻ മനഃശാന്തി നേടാനുള്ള യജ്ഞത്തിൽ മനുഷ്യനെ സർവദാ സഹായിക്കാൻ കഴിയും. തനിക്ക് സമനില കൈവരിക്കാൻ ഉതകുന്ന വിധത്തിൽ എല്ലാ വിഷയങ്ങളും സംക്ഷിപ്തമായി പറഞ്ഞു തരണമെന്ന് അർജുനൻ അപേക്ഷിക്കുന്നു. അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ട്. സംശയങ്ങളെ അസുരന്മാരോട് ഉപമിക്കാറുണ്ട്. അതുകൊണ്ട് അർജുനൻ കൃഷ്ണനെ കേശി നിശൂദന എന്ന് സംബോധന ചെയ്യുന്നു. ഭഗവാന്റെ കയ്യാൽ കൊല്ലപ്പെട്ട അതിഭീകരനായ ഒരു അസുരനായിരുന്നു കേശി. ഇപ്പോൾ തന്റെ സംശയത്തെ കേശി എന്ന പോലെ ഭഗവാൻ നാമവിശേഷമാക്കുമെന്നാണ് അർജുനന്റെ പ്രതീക്ഷ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇപ്പൊ കേശി നിശൂദന എന്ന് അഭിസംബോധന ചെയ്തത് ഇപ്പോ ഉള്ള സംശയങ്ങളെയൊക്കെ നശിപ്പിക്കാൻ ഭഗവാൻ പ്രാപ്തനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ അങ്ങനെ അഭിസംബോധന ചെയ്തത്. ഭക്തിയുത സേവനത്തിന്റെ ആ പ്രാധാന്യം വിവരിക്കുന്ന അധ്യായങ്ങളാണ് നമ്മൾ ഇവിടം വരെ കണ്ടത്. ഉപസംഹാരം ആയിട്ടുള്ള ഈ അധ്യായം നമ്മൾ നോക്കാൻ പോവാണ്. ഇപ്പോ ഭഗവാൻ ഈ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും നിർവചനാണ് അല്ലെ ചോദിച്ചത്. ഒന്നുകൂടി വ്യക്തമാക്കി തരൂ. മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് സന്യാസത്തെ കുറിച്ച് 4ഉം 5ഉം അധ്യായങ്ങളില്. എന്നാ ഒന്നും കൂടെ അത് ത്യാഗത്തിന്റെ മാർഗമാണ് സഫലത, അതുപോലെ സന്യാസ മാർഗവും ശ്രേഷ്ഠമാണ്, എന്നാല് എല്ലാവർക്കും അത് സാധ്യമല്ല എന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ അത് വിവരിക്കാനായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പോഴ് ഭഗവാൻ അത് പറയുന്നുണ്ട്. ആദ്യം ഭഗവാൻ പറയുന്നത് ഈ ലോകത്ത് പണ്ഡിതന്മാരാലെ പറയപ്പെട്ടിരിക്കുന്ന വിശേഷണങ്ങള് ആദ്യം പറയും. പിന്നീടാണ് ഭഗവാന്റെ അഭിപ്രായം പറയുന്നത്. അപ്പൊ 2-ാം അധ്യായത്തില് ഭഗവാൻ പറയുന്നത് എന്താണെന്ന് നോക്കാം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം. ഇവിടെ വായിച്ചിട്ടില്ല നമ്മൾ കേട്ടോ. ഇതൊന്ന് വായിക്കട്ടെ. വാസ്തവത്തിൽ 17-ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമത്രേ 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞു. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഭക്തിഭരിതമായ സേവനത്തിന് പ്രാമുഖ്യം. യോഗിനാമപി സർവേഷാം, എന്നെ സ്വാത്മാവിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ. പിന്നീടുള്ള 6 അധ്യായങ്ങളുടെ വിശുദ്ധമായ ഭക്തിയുത ഭഗവത് സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും വിവരിച്ചു. അതിനുശേഷമുള്ള 6 അധ്യായങ്ങളിൽ ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തന രീതി, ഭക്തിയുത സേവനം എന്നിവ വിവരിക്കപ്പെടുന്നു. 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്കു വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗമെന്ന് വിളിക്കുന്നത്. അപ്പോ പണ്ഡിതന്മാര് നിർവചിച്ചിരിക്കുന്ന കാര്യം പറയാണ്. ഫലാസക്തി അതാണ് എല്ലാ ക്ലേശങ്ങൾക്കും കാരണമല്ലേ. കർമ്മഫലം ഉപേക്ഷിക്കുക, അതാണ് ത്യാഗം. കർമ്മങ്ങള്
ഒരു വ്യക്തി കർമ്മം ചെയ്തേ മതിയാവൂ. ത്രിഗുണ പ്രേരിതരായിട്ട് അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും എല്ലാവരും. സന്യാസമാർഗം സർവശ്രേഷ്ഠമാണ്. സ്വധർമ്മം ചെയ്ത് നമ്മള് ഫലം ഭഗവാനിൽ സമർപ്പിക്കാം. അങ്ങനെ മാർഗങ്ങൾ രണ്ടും ദോഷമല്ല, നല്ലത് തന്നെയാണ്. ഇപ്പൊ ഇവിടെ പറയണത് ഫലോദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം. അതെല്ലാ അധ്യായങ്ങളിലൂടെയും നമ്മൾ കണ്ടതാ. ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. എന്നാൽ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ത്യജിക്കരുത്. അല്ലെ? കർമ്മഫലമാണ് ത്യജിക്കേണ്ടത്, അല്ലാതെ കർമ്മങ്ങൾ ത്യജിക്കേണ്ട. ദോഷമുള്ള കർമ്മങ്ങളൊക്കെ ത്യജിക്കാം, പക്ഷെ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്നവ ത്യജിക്കരുത്. അടുത്ത ശ്ലോകത്തിൽ ഇതേ ആശയം വ്യക്തമാക്കുന്നുണ്ട്. വൈദിക സാഹിത്യങ്ങളിൽ ഓരോ കാര്യസിദ്ധിക്കും വേണ്ടിയുള്ള യജ്ഞാനുഷ്ഠാനങ്ങളെ വെവ്വേറെ നിർദ്ദേശിച്ചിട്ടുണ്ട്. സത്പുത്ര ലബ്ധിക്ക്, ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നതിന് സവിശേഷ യജ്ഞങ്ങളെ നിർദ്ദേശിച്ചിട്ടുണ്ട്, അല്ലെ? സ്വർഗപ്രാപ്തിക്ക്, ഐശ്വര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട്. എങ്കിലും അങ്ങനെ അഭീഷ്ട സിദ്ധികളെ മുൻനിർത്തിക്കൊണ്ടുള്ള യജ്ഞങ്ങളെ ഉപേക്ഷിക്കുക തന്നെ വേണം. ഹൃദയശുദ്ധിക്കും ആധ്യാത്മിക ജ്ഞാന വളർച്ചയ്ക്കും വേണ്ടുന്നവ അനുഷ്ഠിക്കണം. എന്താണ് ഈ നമുക്കൊരു ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത് ഈ ഹെൻറി ഫോർഡ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഗ്രാൻഡ്സൺ ആൽഫ്രഡ് ഫോർഡ് ഫാമിലിയിൽ പെട്ട അദ്ദേഹം ഇന്ന് ഇപ്പോ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യൻ ആയിട്ട് അംബരീഷ് പ്രഭു ആണ്, അല്ലെ? മായാപൂരില് രാധാമാധവ് മന്ദിർ ചെയ്യണമെന്ന് 1965 പ്രഭുപാദ് ആ ദൗത്യം ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം ഗൃഹസ്ഥൻ തന്നെയാണ്, പക്ഷെ കർമ്മഫലം എല്ലാം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുകയാണ്. ആ ടെമ്പിളിന്റെ നിർമ്മാണത്തിലുള്ള പകുതിയിലധികം ഫണ്ടും അദ്ദേഹമാണ് കൊടുത്തിരിക്കുന്നത്. കർമ്മഫലമെല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. കർമ്മങ്ങൾ ഉപേക്ഷിച്ചിട്ട് സന്യാസിയാവാം എന്ന് മറ്റു ചിലർ എതിർക്കുന്നു എന്നാണ് പറയണേ. കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ച സന്യാസിയാവാമെന്ന് മറ്റു ചിലർ എതിർക്കുന്നുണ്ട്. അതാണ് 3-ാമത്തെ ശ്ലോകം പറയുന്നത്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിന യജ്ഞദാന തപകർമാന ത്യാജ്യമിതി ചാപരേ. എല്ലാ കാമ്യ കർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. കാമ്യകർമ്മങ്ങളില് ദോഷമുള്ളവ മാത്രം ഉപേക്ഷിക്കണം, അല്ലാത്തവയൊക്കെ ചെയ്യണം. ഫലോദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം. ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. എന്നാൽ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ത്യജിക്കരുത്. വൈദിക ഗ്രന്ഥങ്ങളില് പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. യജ്ഞത്തിലെ ജന്തുബലി നിർദ്ദിഷ്ടമാണ്, എന്നാൽ ഏതു വിധത്തിലും ഹിംസ നിന്ദ്യവുമാണ്. ഇനി 4-ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയുന്നത്. ഇതുവരെ മറ്റ് ഋഷിമാർ പറഞ്ഞു, ബുദ്ധിമാന്മാർ പറഞ്ഞു, പണ്ഡിതന്മാർ പറഞ്ഞു എന്നാണ്. ഇനി 4-ാമത്തേല് ഭഗവാൻ പറയാണ്, നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരതസത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. യഥാർത്ഥ സത്യദർശികൾ കണ്ടറിഞ്ഞത് ഭഗവാനും അത് അനുകൂലിക്കുകയാണ്. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. കർമ്മത്യാഗം അത് 3 വിധത്തിലുണ്ട് എന്ന് ഭഗവാൻ പറയാണ്. ത്യാഗത്തെ പറ്റി അഭിപ്രായങ്ങൾ പലതാണ്. ശ്രീകൃഷ്ണൻ സ്വാഭിപ്രായമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അതാണ് അന്തിമമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞത് അല്ലെ, ഭഗവാൻ നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. ഇവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ വാക്കുകൾ അന്തിമമായിട്ട് കരുതാം. പ്രകൃതിയുടെ ത്രിഗുണത്തെ അടിസ്ഥാനമാക്കി എപ്രകാരമാണോ ത്യാഗ പ്രക്രിയ നടക്കുന്നത്, അപ്രകാരം തന്നെ വേണം അതിനെ വിലയിരുത്താൻ എന്നാണ് ഭഗവൻ മതം. ഓരോ കർമ്മവും നമ്മളെ ഏത് ഭാവനയോടെ ചെയ്യുന്നു എന്നതിലാണ് ഓരോ പ്രവൃത്തി ഏത് ഗുണത്തിൽ പെടുന്നു എന്നുള്ളത്. അതാണ് 5-ാമത്തെ ശ്ലോകം പറയുന്നത്. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം.
മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിച്ച സന്യാസിയായ ഒരാൾക്ക് വൈവാഹിക കർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാമോ? മാനുഷിക ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ട് നിർവഹിക്കുന്ന ഏത് യജ്ഞവും ത്യാജ്യമല്ലെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പൊ മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാവണം യോഗികൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ ആത്മീയ ഉത്കർഷത്തിനായി ചെയ്യേണ്ട ശുദ്ധീകരണ പ്രക്രിയകൾ പലതുണ്ട്. 40 എണ്ണം ഉണ്ട്. അതിൽ 16 എണ്ണം ഷോഡശ സംസ്കാരങ്ങള് പ്രധാനമാണ്, നമുക്കറിയാം. അവയിൽ ഒന്നാണ് വിവാഹം. അങ്ങനെ അതിനെ വിവാഹ യജ്ഞം എന്ന് പറയും. കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് സന്യാസിയായ ഒരാൾക്ക് വൈവാഹിക കർമ്മത്തെ പ്രോത്സാഹിപ്പിക്കണോണ്ട് തെറ്റില്ല. മാനുഷിക ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ട് നിർവഹിക്കുന്ന ഏത് യജ്ഞവും ത്യാജ്യമല്ല എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാകത്തക്കവണ്ണം അതിനെ ശക്തമാക്കാനുള്ള ഒരു യജ്ഞമാണ് വിവാഹ സംസ്കാരം. മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാകത്തക്കവണ്ണം അതിനെ ശക്തമാക്കാനുള്ള യജ്ഞമാണ് വിവാഹ സംസ്കാരം. സന്യാസികൾക്ക് പോലും അധികം ആളുകളെയും വിവാഹ യജ്ഞം നടത്താൻ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും. സന്യാസികൾക്ക് സ്ത്രീ സംഘം നിഷിദ്ധമാണെങ്കിലും അതിനു മുമ്പുള്ള ആശ്രമത്തിൽപ്പെട്ട ഒരു യുവാവിന് വിവാഹ ജീവിതം അരുതെന്ന് വരുന്നില്ല. ഹൃദയ ശുദ്ധീകരണത്തിനും അതുപോലെ ആത്മസാക്ഷാത്കാരത്തിനും ഒക്കെ ഉതകുമെങ്കിൽ സന്യാസിക്കും വിവാഹ കർമ്മങ്ങൾ യജ്ഞം നടത്തി കൊടുക്കാം. കർമ്മഫലാസക്തി ഇല്ലാതെ സ്വധർമ്മം ചെയ്ത് ഗൃഹത്തിൽ തന്നെ സന്യാസിയായിട്ടും ജീവിക്കാൻ സാധിക്കും. ചിത്തശുദ്ധിക്കായിട്ട് കർമ്മം നിസ്വാർത്ഥമായി ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ഭഗവാൻ ഇവിടെ 6ാമത്തെ ശ്ലോകം. ഏതാന്യപിതു കർമാണി സംഘം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. ആസക്തി പാടില്ല. കർമ്മം ചെയ്യുമ്പോൾ ഫലോദ്ദേശം കൂടാതെ അനുഷ്ഠിക്കപ്പെടണം. പിന്നെയോ കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ചെയ്യണം. ഇതാണ് ഭഗവാന്റെ അന്തിമമായിട്ടുള്ള അഭിപ്രായം. ഭൗതിക ജീവിതത്തിന്റെ ഔന്നിത്യത്തിനു വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങള് ത്യജിക്കണം, അല്ലേ? ഇവിടെ സ്വർലോക പ്രാപ്തിയോ അതല്ലെങ്കിൽ ഐശ്വര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞങ്ങള് ത്യജിക്കുകയാണ് ചെയ്യേണ്ടത്. ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയതയിലേക്ക് ഉയർത്തുന്നവയെ ഉപേക്ഷിക്കരുത് താനും. ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതവും ഘോഷിക്കുന്നുണ്ട്. എല്ലാ യജ്ഞങ്ങളും പവിത്രമാക്കുന്നത് തന്നെയാണ്. എന്നാലും ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാവരുത് അവ അനുഷ്ഠിക്കുന്നത്. ഭക്തിയുത സേവനത്തിന് സഹായകമാകാവുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തനത് സ്വീകരിക്കാം. ത്യാഗം എന്ന് പറഞ്ഞ ഉപേക്ഷിക്കല്, അത് 3 വിധമുണ്ട്. കർമ്മം കർമ്മത്യാഗം 3 വിധം പറഞ്ഞു, അല്ലേ? ഇനി തമോ ഗുണത്തിലെ ത്യാഗാണ് പറയണത്. 7ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹാത്തസ്യ പരിത്യാഗാസ്താമസ പരികീർത്തയ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഓരോരുത്തരുടെയും സ്വധർമ്മം, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്തേ മതിയാവൂ. അതൊന്നും ഉപേക്ഷിക്കരുത്. ഭൗതിക സംതൃപ്തിക്കായുള്ള കർമ്മം ഉപേക്ഷിക്കണം. ഭഗവാന് ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തു കൂടാ എന്നാണ് വിധി. അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. അത്തരം പ്രവൃത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഭഗവാന് നിവേദ്യം പാചകം ചെയ്യുക, നിവേദിക്കുക, അതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുക മുതലായ കർമ്മങ്ങള് ആത്മീയ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് ആയതുകൊണ്ട് അവ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കേണ്ടവയാണ്.
ഇനി 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? താമസികമായ ത്യാഗം അജ്ഞത കൊണ്ടാണ്, അല്ലെ? രാജസമായതോ അറിയാം, എന്നാലും ആലസ്യം കൊണ്ട് അത് ചെയ്യാതിരിക്കുക. അതാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. ദുഃഖമിത്യേവയത്കർമ്മ കായക്ലേശാത്യ ഭയാത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. കൃഷ്ണാവബോധനിഷ്ഠനായ ഒരാൾ ഫലോദിഷ്ട കർമ്മമാണെന്ന് കരുതി ധനാർജന മാർഗങ്ങൾ ഉപേക്ഷിക്കേണ്ടതില്ല. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. ധനം സമ്പാദിക്കാം, അല്ലെ, ധാർമ്മികമായിട്ട്, എന്നിട്ട് അത് കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം ഉപയോഗിക്കാം. അങ്ങനെയുള്ള പ്രവൃത്തികള് ഒക്കെ ചെയ്യാതിരിക്കുന്നത്, ആത്മീയ ഉന്നമനത്തിന് സഹായിക്കുന്നവ ചെയ്യാതെ ക്ലേശകരമാണ് എന്ന് പറഞ്ഞ് പിന്മാറുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അതുകൊണ്ട് ഫലമില്ല. ആ നിലയിൽ ചെയ്യപ്പെടുന്ന ത്യാഗം നിഷ്ഫലമായി തീരും. ഏത് തരത്തിലുള്ള ഉപേക്ഷയാണ് സന്യാസമാകുന്നത്? അതാണ് ഇവിടെ 9ാമത്തെ ശ്ലോകം പറയുന്നത്. കാര്യമിത്തേവയത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്യുപോമത. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. കൃഷ്ണാവബോധനിഷ്ഠനായ ഒരാൾ ഫാക്ടറിയിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ തൊഴിലുമായോ ഫാക്ടറിയിലെ മറ്റു തൊഴിലാളികളുമായോ ബന്ധം പുലർത്തുകയില്ല. കൃഷ്ണനു വേണ്ടി മാത്രമാണ് അയാൾ പ്രവർത്തിക്കുന്നത്. ഫലവും കൃഷ്ണൻ അർപ്പിക്കപ്പെടുന്നു. ഈ നിലയിൽ അയാളുടെ പ്രവൃത്തി അഭൗതികമാണ്. ഈ മനോഭാവത്തോടെ കർത്തവ്യം എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവരുടെ ത്യാഗം സാത്വികമായ ത്യാഗമാണ്. ഭൗതികമായിട്ട് സംഘരഹിതനാവും, അല്ലെ, ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമായി മാത്രം കരുതി ചെയ്യുക. അങ്ങനെയുള്ള മനോഭാവത്തോടെ വിധിക്കപ്പെട്ട കർമ്മം അനുഷ്ഠിക്കണം. ഫലം ഉദ്ദേശിച്ചിട്ട് കർമ്മം ചെയ്യരുത്. കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കണം. ഫലോ എല്ലാം കൃഷ്ണന് അർപ്പിക്കപ്പെടും. അതുകൊണ്ട് അയാളുടെ പ്രവൃത്തി അഭൗതികമാണ്. അപ്പൊ അത് സാത്വിക ത്യാഗമാണ്. ഇനി എന്താ പറയണേ? ശരിയായ ധാരണയില്ലാത്തതിനാല് ആണ് തമോ ഗുണത്തില് എല്ലാം ചെയ്യുന്നത്. പലതും ചെയ്യാതെ വിടുന്നത് അത് താമസിക ത്യാഗത്തിലാണ് വരിക. അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നതോ അത് രാജസികമായിട്ട് വരും. ശരിയായി കർമ്മം ചെയ്യുന്നത് സാത്വികത. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതാണ് 10ാമത്തെ ശ്ലോകം അതാ പറയണേ. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്യതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങള് എല്ലാം തീർന്നിരിക്കും. ആത്മശാന്തി കൈവരിച്ചിട്ട് സത്യം കണ്ട് സംശയം വെടിഞ്ഞ ജീവിക്കുന്ന ഒരു ത്യാഗി എങ്ങനെയാണ് കാണുക? സാത്വികനാണ്, അല്ലെ, ബുദ്ധിമാനാണ് ആ ത്യാഗി. അശുഭകർമ്മങ്ങളോട് ആയാലും അതിനോട് വെറുപ്പൊന്നും ഉണ്ടാവില്ല. എന്നാൽ ശുഭകർമ്മങ്ങളോട് വല്ലാണ്ടുള്ള ആഗ്രഹം അതും ഉണ്ടാവില്ല. എല്ലാ സംശയങ്ങളും ഒഴിഞ്ഞ ആളായിരിക്കും. കൃഷ്ണാവബോധമോ സാത്വിക സ്വഭാവമോ ഉള്ളവർക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീര ക്ലേശങ്ങളോട് പോലും തക്ക കാലദേശങ്ങളിൽ തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. ആധ്യാത്മിക അവസ്ഥയിൽ വർത്തിക്കുന്നവൻ തികഞ്ഞ ബുദ്ധിമാനാണ്. താൻ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് അതീതനുമായിരിക്കും. സംശയങ്ങൾ ഒട്ടുമില്ല, അല്ലെ, ബുദ്ധിമാനാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക അവസ്ഥയിലാണ് വർത്തിക്കുന്നത്. ഒന്നിനോടും വെറുപ്പുമില്ല, നല്ല ആഗ്രഹവും ഉണ്ടാവില്ല. ശരീര ക്ലേശങ്ങൾ വന്നാലും ഒരു കൂസലും ഉണ്ടാവില്ല. ആത്മശാന്തി കൈവരിച്ചിട്ട്
സത്യം കണ്ടറിഞ്ഞതാ. പിന്നെ അങ്ങനെ സംശയങ്ങളൊന്നുമില്ല. ത്യാഗിയാണ് ആ വ്യക്തി. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധമോ സാത്വിക ഭാവമോ ഉള്ളവർക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീരക്ലേശങ്ങളോട് പോലും തക്ക കാലദേശങ്ങളിൽ തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. ആധ്യാത്മിക അവസ്ഥയിൽ വർത്തിക്കുന്നവൻ തികഞ്ഞ ബുദ്ധിമാനാണെന്നറിയണം. താൻ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് അതീതനുമായിരിക്കും. കർമ്മവാസന ഒടുങ്ങാൻ അതിന് കർമ്മം ചെയ്യുക തന്നെ വേണം, അല്ലെ? 3 വിധത്തിലുള്ള ത്യാഗത്തെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറയാണ് കർമ്മം എന്തായാലും ചെയ്തേ മതിയാവൂ. അതാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷത യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മം എന്നുള്ളത് ഒരിക്കലും ഉപേക്ഷിക്കാനാവില്ല എന്ന് ഭഗവത്ഗീത പറയാണ്. അതുകൊണ്ട് കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുകയും കർമ്മഫലങ്ങളെ ആസ്വദിക്കാതിരിക്കുകയും ഫലങ്ങളെയെല്ലാം ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ത്യാഗി. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി തന്നെ ചെലവഴിക്കും. ഇത്തരം വിശിഷ്ട ആത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. അവര് എവിടെയും പോകുമൊന്നും വേണ്ട, അല്ലെ? അവര് കർമ്മമണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവര് സന്യാസമാണ് ചെയ്യുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണെന്നൊക്കെയാണ് ഈ ശ്ലോകം നമുക്ക് വ്യക്തമാക്കി തന്നത്. നാം ചെയ്യുന്ന ഏത് കർമ്മത്തിനും ഫലമുണ്ട്. നാം ആഗ്രഹിച്ചില്ലെങ്കിലും ഫലം ഉണ്ടാവും. അതിനെക്കുറിച്ചാണ് 12ാമത്തെ ശ്ലോകം പറയുന്നത്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം എന്ന് പറഞ്ഞാൽ പാപകർമ്മങ്ങള്, അല്ലെങ്കിൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യം, മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ചേർന്നത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും, അല്ലെ? ആസക്തി ഫലേച്ഛയോടെ, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ ഫലം നമ്മൾ പിന്നീട് അനുഭവിക്കേണ്ടി വരും. കർമ്മ ഭാരം നമുക്ക് വന്നു ചേരും, കർമ്മബന്ധനങ്ങള് നമുക്ക് വരും. സന്യാസികൾക്ക് അത്തരം അനുഭവം ഉണ്ടാവില്ല. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്ത അവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നില്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ആള് മുക്താവസ്ഥയിലാണ്. അതുകൊണ്ട് അയാൾക്ക് കർമ്മബന്ധനങ്ങളില്ല. അതുകൊണ്ട് തന്നെ മരണശേഷം കർമ്മഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കാൻ ഇടവരുന്നില്ല എന്നാണ്. അപ്പൊ നമ്മള് കർമ്മയോഗം തന്നെയാണ് ഇവിടെയൊക്കെ ഊന്നി പറയണത്. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചത് തന്നെയാണ്. ഏതു കർമ്മത്തിനും ഫലപ്രാപ്തി ഉണ്ട്. 5 ഹേതുക്കളുണ്ട് ആ ഒരു കർമ്മം നടപ്പാവാൻ. അതാണ് ഇവിടുന്ന് തൊട്ട് പറയണത്. കർമ്മരഹസ്യമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത് ഭഗവാൻ. 13ാമത്തെ ശ്ലോകം. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണമനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ. 5 കാരണങ്ങളുണ്ട്, 5 ഹേതുക്കളുണ്ട് ഏത് കർമ്മത്തിനും. അതാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാ കർമ്മവും ചെയ്തിട്ടാണ് അല്ലെ നമ്മുടെ ഉള്ളിൽ ജ്ഞാനം ഉദിക്കണത്. ഈ പ്രപഞ്ചം, ജീവജാലങ്ങളുടെ ഉൽപ്പത്തി, അവസാനം എല്ലാം അറിയണം. ഉപനിഷത്തിലെ കർമ്മഫല സിദ്ധിയിലേക്ക് നയിക്കുന്ന 5 കാരണങ്ങൾ പറയുന്നുണ്ട്.
അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഒരേ കാര്യം തന്നെ 3 ഗുണത്തിലുള്ളവര് കേൾക്കുമ്പോൾ 3 തരത്തിലാണ് ഗ്രഹിക്കുക. ക്ലാസ്സിൽ കുട്ടികൾ ഒരേ ക്ലാസ് തന്നെയാ കേൾക്കുക, പക്ഷെ ഗ്രഹിക്കുന്നത് ഒരുപോലെ ആയിരിക്കില്ല അല്ലെ. എല്ലാവർക്കും ഈ പ്രകൃതി ഗുണങ്ങൾ അനുസരിച്ച് വ്യത്യസ്തത ഉണ്ടാവും. ഏതൊരു കർമ്മത്തിനും പ്രതികരണം ഉണ്ട് എന്നിരിക്കെ കൃഷ്ണാവബോധ നിഷ്ഠനായ ഒരാൾക്ക് അത് അനുഭവപ്പെടാതിരിക്കുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് വേദാന്ത തത്വത്തെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ മറുപടി പറയുന്നു. എല്ലാ കർമ്മത്തിനും ഫലമുണ്ട്, പ്രതികരണം ഉണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ കൃഷ്ണാവബോധ നിഷ്ഠനായിട്ട് ആൾക്ക് അത് ബാധിക്കാതിരിക്കും എന്ന് ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് മറുപടി. വേദാന്ത ജ്ഞാനത്തിന്റെ അടിത്തറയായി ആചാര്യന്മാരെല്ലാം അതിനെ അംഗീകരിക്കുന്നു. ശ്രീ ശങ്കരൻ പോലും വേദാന്ത സൂത്രത്തെ അതേപടി സ്വീകരിക്കുന്നു. അതുകൊണ്ട് ആ പ്രാമാണികതയെ സ്വീകരിക്കണം. ആത്യന്തികമായ നിയന്ത്രണം പരമാത്മാവിൽ നിക്ഷിപ്തമാണ്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട. പൂർവകർമ്മങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരെയും വെവ്വേറെ കർമ്മങ്ങളിൽ ഏർപ്പെടുത്തുന്നത് പരമാത്മാവാണ്. അവിടുത്തെ ആജ്ഞപ്രകാരം നിറവേറ്റുന്ന കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളാകട്ടെ ഇഹലോകത്തിലോ പരലോകത്തിലോ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നില്ല. സർവകർമ്മങ്ങൾക്കും 5 കാരണങ്ങളുണ്ട് അവയെ വിജയത്തിലെത്തിക്കാൻ. ഈ കാരണങ്ങൾ 5നെയും കണക്കിലെടുക്കണം എന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനത്തിന്റെ തണ്ടാണ് സാഖ്യം എന്നുള്ളത്. വേദാന്ത ജ്ഞാനത്തിന്റെ അടിത്തണ്ടായി ആചാര്യന്മാരെല്ലാം അതിനെ അംഗീകരിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങള് ഇഹലോകത്തിലോ പരലോകത്തിലോ പ്രതികരണങ്ങള് ഉണ്ടാക്കുന്നില്ല. ആ 5 കാരണങ്ങള്, കർമ്മരഹസ്യമായിരിക്കുന്ന ആ 5 കാരണങ്ങള് ഇവിടെ 14ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവ അത്ര പഞ്ചമം. അധിഷ്ഠാനം ഒന്നാമത്തെ കാരണം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം. കർമ്മരഹിതമായ ഒരു ആശ്രയാണ് ശരീരം എന്ന് പറയുന്നത്. പരമാത്മാവ് എന്നുള്ള തലത്തില് എന്ന് വെച്ചാൽ ഒരു വാഹനം ഓടാൻ ഒരു ചലിക്കാത്ത പ്രതലം വേണം അല്ലെ, റോഡ് വേണം. അതുപോലെയാണ് ശരീരം, അധിഷ്ഠാനം വേണം കർമ്മം ചെയ്യാൻ. പിന്നെയോ കർമ്മം ചെയ്യുന്ന ആള് വേണം അല്ലെ. പിന്നെയോ കരണങ്ങൾ വേണം, ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെയോ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ വേണം, ചേഷ്ട എന്ന് പറയും, എൻഡവർ എന്ന് പറയും, ചേഷ്ട അത് വേണം. പിന്നെയോ പരമാത്മാവ് അല്ലെ, ഭഗവാൻ വേണം. അപ്പൊ എന്താ വേണ്ടേ? ശരീരം, ജീവനുള്ള ഒരു ശരീരം വേണം അല്ലെ കർമ്മം ചെയ്യാന്. കർമ്മത്തിന്റെ 5 ഘടകങ്ങളെ പറയാണ് ഇവിടെ. ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായി ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ളവ തന്നെ. ആത്യന്തികമായ കാരണം സർവേശ്വരനാണ്. ഈ നിലയിൽ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പനയനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായും കർമ്മബദ്ധരല്ല. അപ്പൊ അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം. ശരീരസ്ഥനായ ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് കർത്താവ് എന്ന് പറയും. കർത്താവ് എന്നാൽ ചെയ്യുന്ന ആള്. അറിയുന്നവനും പ്രവർത്തിക്കുന്നവനും ആത്മാവാണെന്ന് ശ്രുതിയിൽ പറയുന്നുണ്ട്. ഓരോ കർമ്മത്തിനും പിന്നിലെ വ്യത്യസ്തമായ ഓരോ ഉദ്യമം ഉണ്ടായിരിക്കും. പക്ഷെ ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായി ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്യന്തിക കാരണം ഭഗവാൻ തന്നെയാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പന അനുസരിച്ചാണ് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി കർമ്മബദ്ധരാവണില്ല അവര്. എല്ലാം അവര് ചെയ്യണത് പരമാത്മാവിന്റെ ഇച്ഛ അനുസരിച്ച് ഭഗവാനെ ആശ്രയിച്ച് മാത്രമായിരിക്കും. അപ്പൊ ഈ 5ഉം ഈ പറഞ്ഞ 5 ഘടകങ്ങളും വേണ്ട രീതിയിൽ വരുമ്പോഴാണ് ഒരു കർമ്മം ഫലപ്രാപ്തിയില് എത്തണത്.
ഭഗവാന്റെ സങ്കല്പം അത് അത് ശരിയായി നടപ്പിലാക്കാനാണ്, അല്ലെങ്കിൽ അത് അനുകൂലമാക്കാനാണ് എല്ലാ ആരാധനകളും സാധനയും ഒക്കെ നടത്തുന്നത് നമ്മള്. ഇപ്പൊ ഒരു കർമ്മം ചെയ്യാൻ 5 ഘടകങ്ങൾ വേണം അല്ലെ? അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, മാത്രല്ല ഭഗവാനും. അങ്ങനെ 5 ഘടകങ്ങൾ കൂടിയേ കഴിയുള്ളൂ. പതിനഞ്ചാമത്തെ ശ്ലോകം. ശരീരവാങ്മനോഭിർയത് കർമ്മ പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവാ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ഇവിടെ വന്നു അല്ലെ, BMW ഇവിടെയും എത്തി. അപ്പൊ കർമ്മം ചെയ്യുന്നത് 3 കാരണങ്ങൾ കൊണ്ടാണ്. ശരീരം, വാക്ക്, മനസ്സ്, അതാണ് കരണം എന്ന് പറയുന്നത് അല്ലെ. ആ കരണങ്ങള് 3 കരണങ്ങള്, അതാണ് ശരീരം, വാക്ക്, മനസ്സ്. BMW നമ്മൾ പറഞ്ഞു. ന്യായമായാലും അന്യായമായാലും മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാലാണ് ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും കാരണം. അപ്പൊ ആദ്യം നമ്മുടെ മനസ്സിലാണ് അല്ലെ അതിന്റെ ചിന്ത വരുന്നത്, എന്നിട്ടാണ് പിന്നെ വാക്കായി മാറുന്നത്, പിന്നെയാണ് അത് ശരീരം അത് പ്രവർത്തിക്കുന്നത്. ന്യായം, അന്യായം എന്നീ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയാണ്. ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായതാണ് അർത്ഥമാക്കുന്നത്. അതിന് വിരുദ്ധമായത് അന്യായമായ കർമ്മം. ഈ 2 വിഭാഗങ്ങളിൽ പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ കഴിയൂ. അല്ലെ? ശരീരം വേണം അല്ലെ, ജീവനുള്ള ഒരു ശരീരം വേണം. പിന്നെ കരണങ്ങള്, ഇന്ദ്രിയങ്ങള് വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള് വേണം, പരമാത്മാവ് വേണം. 5 ഘടകങ്ങള്. ഇപ്പൊ എല്ലാത്തിൻ്റെയും അധിഷ്ഠാനമായിട്ടുള്ള ഈശ്വരനെ ആശ്രയിച്ചിട്ടാണ് എല്ലാ കർമ്മങ്ങളും നടത്തുന്നത് എന്നാണ്. കാര്യങ്ങള് ഇങ്ങനെയൊക്കെയാണ് എന്നിരിക്കെ താനാണ് കർത്താവെന്ന് മൂഢന്മാര് കരുതാണ് അല്ലെ. 5 ഘടകങ്ങൾ കൂടിയിട്ടാണ് ഒരു കർമ്മം നടക്കുന്നത്. പക്ഷെ മൂഢരെന്താ കരുതണത്? അവര് വിചാരിക്കണത് താനാണ് എല്ലാത്തിൻ്റെയും കർത്താവ് എന്ന് കരുതും. അതാണ് ഇവിടെ 16ാമത്തെ ശ്ലോകം പറയുന്നത്. തത്രൈവം സതി കർത്താരമാത്മാനം കേവലം തുയാ പശ്യത്യകൃത ബുദ്ധിത്വാ ന സ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. പരമാത്മാവ് തന്റെ സുഹൃത്തെന്ന നിലയിൽ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് കർമ്മങ്ങൾ നടത്തുന്നുവെന്ന് ഒരു മൂഢന് അറിഞ്ഞുകൂടാ. പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. ഭൗതിക കാരണങ്ങള് ശരീരം, കർത്താവ്, കരണങ്ങൾ, പ്രയത്നം എന്നിവയാണെങ്കിലും ആത്യന്തിക കാരണം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് അല്ലെ. ഭഗവാൻ വേണം എല്ലാത്തിനും. ശരീരം വേണം, ജീവനുള്ള ശരീരം വേണം അല്ലെ, കർത്താവ്, കരണങ്ങള് എല്ലാം വേണം, പ്രയത്നം വേണം, എല്ലാം വേണം. പക്ഷെ ഭഗവാൻ ഒപ്പം ഉണ്ടെങ്കിലേ ഒരു കർമ്മം നടക്കുന്നുള്ളൂ. അപ്പൊ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായിട്ട് കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണം എന്താ? പരമപുരുഷനാണ്. അത് മനസ്സിലാക്കണം. അപ്പോ താൻ തന്നെ കർത്താവെന്ന് പറയുന്നത് ആരാ? മായയിൽപ്പെട്ട് ഉഴലുന്നവരാണ് അങ്ങനെ പറയാ. ഈ കർമ്മ രഹസ്യം അവർക്ക് അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല. ഇവിടെ ദുർമതി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അവര്. കർമ്മമോചനം എങ്ങനെ സാധ്യമാവുമെന്ന് അറിയാത്ത ആൾക്കാര്, അതാണ് ദുർമതി എന്നുള്ളതിന്റെ അർത്ഥം. ജീവാത്മാവ് തനിക്കൊരു കർത്തൃത്വം ഉണ്ടെന്ന് അങ്ങനെയുള്ള ഒരു അഹങ്കാരത്തിൽ വരും. അതുകൊണ്ട് താൻ ഇതൊക്കെ അനുഭവിക്കും. ഇങ്ങനെയുള്ള കർമ്മവുമായിട്ട് കൂട്ടുപിണയുന്നതാണ് കർമ്മബന്ധം. എന്നാല് അങ്ങനെ കൂട്ടുപിണയാത്ത ആളിന്റെ ഒരു കർമ്മവും ഒരിക്കലും ബന്ധിക്കില്ല എന്ന് പറയാണ് 17ാമത്തെ ശ്ലോകം. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യ ന ലിപ്യതേ ഹത്വാ
ബിസസ് ഇമാം ലോകാൻ നഹന്തിന നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. ഉയർന്ന തലത്തിലുള്ള ഒരു ചിന്തയാണ് ഇവിടെ. ഒരാളെ കൊല്ലാം എന്നല്ല, ഹിംസകൻ അല്ല എന്ന് പറഞ്ഞ അതുപോലും അല്ലെ, അത് ഏർപ്പെട്ടാൽ പോലും അയാൾ ഹിംസകനാകുന്നില്ല എന്ന മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായിട്ട് ബുദ്ധിയോട് കൂടിയിട്ട് ഒരാൾ ഏത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്, ഈവൻ അതൊരു ഹിംസയായാൽ പോലും അയാൾ ഹിംസകനല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആ കർമ്മങ്ങള് ബന്ധന അയാൾക്ക് ഉണ്ടാക്കുകയുമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടില്ല. ഇത് ഉയർന്ന തലത്തിൽ ചിന്തിക്കണം. അല്ലാണ്ട് വെറുതെ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഹിംസിക്കുക അതല്ല ഇവിടെ പറയണത്. ഒരാളെ കൊല്ലാം അങ്ങനെയൊന്നുമല്ല. ഈവൻ അങ്ങനെ വേണ്ടി വന്നാൽ പോലും ഭഗവത് ഇച്ഛയോടെ അതല്ലെങ്കിൽ ഭഗവാനിൽ മനസ്സൂന്നിയിട്ട് അങ്ങനെ ഗത്യന്തരമില്ലാതെ ചെയ്യേണ്ടി വന്നാൽ പോലും അയാൾ ഹിംസകനാവില്ല എന്നാണ് പറയണേ. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ. അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷേ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിക്കും. അപ്പൊ ഭാവന അതാണ് അല്ലെ പാപപുണ്യങ്ങളെ നിശ്ചയിക്കുന്നത്. ഭാവന സംശുദ്ധമാണെന്നുണ്ടെങ്കിൽ അതിന് പാപഭാരം ഉണ്ടാവില്ല. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 17 ശ്ലോകം എടുത്തു. ആ നമുക്കൊന്ന് എല്ലാരും ഒന്ന് ക്ലിയമായി പറഞ്ഞിട്ട് മുമ്പോട്ട് പോയാൽ പോരെ എന്നൊരു അഭിപ്രായം ഞാൻ പറയുന്നതാണ്. ശരിയാ. ഇത് കുറച്ച് സിമ്പിളായി റിവിഷൻ പോലെ ആയ കാരണമാണ്. എന്നാലും ഇതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായി വരണ്ടേ? മനസ്സിലായി വരണം. അപ്പൊ നമുക്കിത് ഒന്നും കൂടെ നോക്കാം. അപ്പോ എന്താണ് പറയണേ? 17 ശ്ലോകം എടുത്തു. ഒരു കർമ്മത്തിന് 5 ഘടകങ്ങൾ വേണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊക്കെയാണ് ആ ഘടകങ്ങള്? ആരാ പറയാ? പറയും. ശരീരം, കർത്താവ്, കാരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങള്, പ്രയത്നം, പരമപുരുഷൻ. അതെ, കരണം എന്നാ പറയാ കേട്ടോ. 3 കരണങ്ങള്. ശരീരം, വാക്ക്, മനസ്സ് എന്നുള്ളതാണ് 3 കരണങ്ങള് എന്ന് പറയാ. ഇന്ദ്രിയങ്ങള് എന്നൊക്കെ പറയാം. ഇപ്പൊ അധിഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം. മറ്റേത് കർത്താവ് എന്ന് പറയുന്നത് ഒരാള് വേണല്ലോ കർത്താവായിട്ട്. പിന്നെ കരണങ്ങൾ, ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള് എന്ന് വെച്ചാൽ പ്രയത്നം തന്നെ. പിന്നെ ഭഗവാനും. അങ്ങനെ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലാണ്. അല്ലാതെ മൂഢന്മാര് ധരിക്കും ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന്. ഈ 4 എണ്ണത്തിനും അടിസ്ഥാനമായിട്ട് ഈശ്വരനെ ആശ്രയിക്കണം അല്ലെ, എന്നാ മാത്രമേ ഒരു കർമ്മം അവിടെ നടക്കണുള്ളൂ. ദുർമതികള് എന്താ വിചാരിക്കുക? താനാണ് കർമ്മം ചെയ്യണത് എന്നൊക്കെ വിചാരിക്കും അല്ലെ. ഈ കർമ്മ രഹസ്യം അവർക്ക് അറിയാൻ സാധിക്കണില്ല. അപ്പൊ ഒരു കർമ്മം ഫലപ്രാപ്തി എല്ലാ കർമ്മത്തിനും ഉണ്ട്. 5 ഹേതുക്കളാണ് ഒരു കർമ്മം നടപ്പാക്കാൻ വേണ്ടത്. അത് നമ്മള് പഠിച്ചു അല്ലെ. ഇപ്പൊ പിന്നെ ഏതാ നമുക്ക് പഠിച്ചത്? ഇപ്പോ സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണ മാതാജി, നമ്മള് 4-ാമത്തെ ശ്ലോകത്തില് ത്യാഗത്തെ പറ്റി പറഞ്ഞു. ത്യാഗം 3 വിധത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഒന്ന് സ്വാത്വികമായതും രാജസീകമായതും താമസികമായതുമാണ്. അതെ അല്ലേ? അതെ. ഓരോ കർമ്മവും ഏത് ഭാവനയോടെ ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് ഓരോ ഗുണത്തിൽ പെടുന്നത്. സാത്വിക ബുദ്ധിയോടെ ഏത് കർമ്മം ചെയ്താലും അത് യജ്ഞമാണ്.
അങ്ങനെ ആവുമ്പോൾ ചിത്തശുദ്ധി ഉണ്ടാവും. രാജസീയമായിട്ട് ചെയ്യുമ്പോൾ അത് ബന്ധന കാരണാവും. എന്താ മാതാജി പറഞ്ഞു? അത് ബന്ധന കാരണാവും. അത് ബന്ധന കാരണമാവും. പിന്നെ താമസികമായിട്ടുള്ളതാണെങ്കിൽ അത് എല്ലാവർക്കും ഉപദ്രവകരം ആവും. സ്വയം നല്ലതല്ല, മറ്റുള്ളവർക്കും നന്നാവില്ല. പിന്നെ ഏഴാമത്തെ ശ്ലോകം മുതൽ ത്യാഗം, 3 വിധത്തിലുള്ള ത്യാഗം പറയാണ്. ആദ്യം തമോ ഗുണത്തിലെ ത്യാഗമാണ് പറയണത്. സ്വധർമ്മം ഉപേക്ഷിച്ചിട്ട് അല്ലെ, വിചാരിച്ചിട്ട് സ്വധർമ്മം ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്നത്, അത് തമോ ഗുണത്തിലുള്ള ത്യാഗം. പിന്നെ അറിയാം എല്ലാം ചെയ്യണമെന്ന്, എന്നിട്ടും ആലസ്യം കൊണ്ട് ക്ലേശമാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ ഒഴിഞ്ഞു, അങ്ങനെയുള്ള ത്യാഗം രാജസ ത്യാഗമാണ്. പിന്നെ ഭൗതിക സംഘം ഇല്ലാതെ, ഒന്നിനോടും ആസക്തി ഇല്ലാതെ, ഭൗതിക ആസക്തി ഇല്ലാതെ, അതുപോലെ ഫലം ഉദ്ദേശിക്കാതെയും കർത്തവ്യം എന്ന നിലയിൽ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വിക ത്യാഗമാണ്. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനാണ് ത്യാഗി, അല്ലെ? കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവൻ ത്യാഗി. എന്നാ സന്യാസി ആരാ? കർമ്മഫലങ്ങളെയും കർമ്മത്തെയും ഉപേക്ഷിച്ചവനാണ് സന്യാസി. കർമ്മഫലങ്ങളെയും കർമ്മത്തെയും പറഞ്ഞായിരുന്നു സന്യാസി സന്യാസി തനിക്ക് വേണ്ടി പാപം ചെയ്തുകൂടാ എന്ന് ആണ് വിധി. അവന് വേണ്ടി പാപം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി പാപം ചെയ്തു കഴിഞ്ഞാൽ അത് സന്യാസി ജയിക്കാൻ പറ്റും. ഒരിക്കലും എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പാചകം ചെയ്യാൻ പാടില്ല, ചെയ്യരുത്. ഭഗവാന് നിവേദിക്കാൻ വേണ്ടിയിട്ട് സ്വാദിഷ്ടമായത് ഉണ്ടാക്കാം. നമ്മള് ഏകദേശം കൃഷ്ണാഭോഗത്തിലുള്ളവരൊക്കെ ഏകദേശം അതേ രീതിയാണ് അങ്ങനെ തന്നെയാ ചെയ്യണത്. അതന്നെയാ നമ്മുടെ ആത്മീയാചാര്യൻ നമ്മളെ അതന്നെയാണ് ശീലിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മളൊന്നുകൂടി വ്യക്തമായി തന്നു മാത്രം. അത്രേ ഉള്ളൂ. അപ്പൊ 1-ാമത്തെ ശ്ലോകത്തില് അർജുനൻ ചോദിക്കുകയാണ് വീണ്ടും, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞ തന്നെയാണ് മുമ്പ് 4ഉം 5ഉം അധ്യായങ്ങളിലെ സന്യാസത്തിനെ കുറിച്ചിട്ടൊക്കെ. എന്നാലും ആ ത്യാഗം, സന്യാസം, ഇതിന്റെയൊക്കെ ഉദ്ദേശം ഒന്നും കൂടി എനിക്ക് പറഞ്ഞു തരൂ എന്ന് ഭഗവാനോട് ആവശ്യപ്പെട്ടു. അപ്പോ ഭഗവാൻ ആദ്യം പറയണത് ഭഗവാന്റെ അഭിപ്രായമല്ല പറയണത്. 2-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയണത് ഈ എന്താ പറയാ, പണ്ഡിതന്മാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ആയിട്ടാ പറയണത്. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു എന്നാ പറയണേ. പിന്നെയോ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നുണ്ട് എന്ന്. ഇത് ഭഗവാന്റെ അഭിപ്രായമല്ല, ഇത് ബുദ്ധിമാന്മാര് പറയുന്നുണ്ട് എന്നാണ്. പണ്ഡിതന്മാര് ഇതിനെ ത്യാഗത്തിനെയും സന്യാസത്തിനെയും നിർവചിച്ചിരിക്കുന്നത് ഇവിടെ പറഞ്ഞതാണ് ഭഗവാൻ 2-ാമത്തെ ശ്ലോകത്തില്. ഫലേച്ഛയോടെ കർമ്മങ്ങളിൽ ഉപേക്ഷിക്കുന്നത് സന്യാസമാണെന്നാണ് വിദ്വാൻമാർ പറയണത്. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു എന്നാണ് 2-ാമത്തെ ശ്ലോകം പറഞ്ഞത്. എന്നാ കർമ്മങ്ങൾ ഉപേക്ഷിച്ച് സന്യാസിയാവാം എന്ന് മറ്റു ചിലർ പറയുന്നുണ്ട് എന്നാണ് ഇവിടെ 3-ാമത്തെ ശ്ലോകം. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. എന്നാൽ യജ്ഞം, ദാനം, തപസ് എന്നിവ ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങളിൽ തന്നെ
ദോഷമുള്ളവ മാത്രം ഉപേക്ഷിക്കുക. അതാണ് ഋഷിമാര് പറഞ്ഞിട്ടുള്ളത് എന്നാണ് 3-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായം ഇതുവരെ വന്നിട്ടില്ല, അത് 4-ാമത്തെ ശ്ലോകത്തിലാ വരണേ. കാമ്യകർമ്മങ്ങളും മുഴുവനായിട്ട് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ? ദോഷമുള്ളവ മാത്രം ഉപേക്ഷിക്കുക. ഇനി 4-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ സ്വന്തം അഭിപ്രായം പറയുന്നുണ്ട്. അതാണ് അന്തിമമായിട്ട് നമ്മൾ സ്വീകരിക്കുക. കർമ്മത്യാഗം 3 വിധം ഉണ്ടെന്നാണ് ആ 4-ാം ശ്ലോകത്തില്. അതും യഥാർത്ഥ സത്യദർശികൾ കണ്ടറിഞ്ഞത് തന്നെയാണ്. ഭഗവാൻ അത് അനുകൂലിക്കുന്നുണ്ട് ആ അഭിപ്രായം. ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ എന്നാ ഭഗവാൻ പറയണേ. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ത്യാഗം 3 വിധത്തിലുണ്ട് എന്ന് ഭഗവാനും അനുകൂലിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പൊ ത്യാഗത്തെ പറ്റി അഭിപ്രായങ്ങൾ പലതാണ്. ഭഗവാൻ സ്വാഭിപ്രായം വെളിപ്പെടുത്താണ്. അപ്പൊ പിന്നെ നമുക്ക് അത് ഫൈനലാണ്. 4-ാമത്തെ ശ്ലോകത്തില് അത് ശരിക്കും ഭഗവാൻ തന്നെ പറയുന്നു. അത് ഭഗവാൻ പറയണതാണ്. ഭഗവാൻ അത് അനുകൂലിക്കണതാണ്. ശാസ്ത്രങ്ങളിൽ, ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് ശരിയെന്ന് ഭഗവാൻ അവിടെ സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾക്ക് അതന്നെ ഫൈനൽ എടുക്കാം. പിന്നെ ഈ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങള് ഉപേക്ഷിക്കേണ്ടവയല്ല, അതൊക്കെ അനുഷ്ഠിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് മഹാത്മാക്കളെ പോലും അത് വിശുദ്ധീകരിക്കുമെന്നാണ്. അപ്പൊ ഏത് കർമ്മത്തിന്റെയും പരമലക്ഷ്യം എന്താ? പരമസത്യത്തെ അറിയുക. അതിനു വേണ്ടിയിട്ടാണ് അല്ലെ എല്ലാ കർമ്മത്തിന്റെയും ലക്ഷ്യം അതാണ്. ഏത് കർമ്മവും സാത്വിക ബുദ്ധിയോടെ ചെയ്യുമ്പോൾ അത് യജ്ഞമാവണു. ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, ഇതൊക്കെ നമ്മൾ സാത്വിക ബുദ്ധിയോടെ ചെയ്യുമ്പോൾ അതൊരു യജ്ഞം തന്നെയാണ്. അങ്ങനെ യജ്ഞമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ചിത്തശുദ്ധി കൈവരിക്കാൻ പറ്റുക. 5-ാമത്തെ ശ്ലോകം അതാണ് പറയണേ. ക്ലിയർ ആയോ? വ്യക്തായോ? അപ്പൊ അങ്ങനെ വരുമ്പോ സന്യാസി ആവാൻ കാട്ടിലൊന്നും പോകണ്ട. കർമ്മഫലാസക്തി ഇല്ലാണ്ട് സ്വധർമ്മം ചെയ്യാ. നമ്മള് ഫലേച്ഛ കൂടാതെ സാത്വിക ബുദ്ധിയോടെ ആ ഭാവനയിൽ നമ്മൾ ഏത് കർമ്മം ചെയ്താൽ നമ്മളും സന്യാസി തന്നെയാ. ഇപ്പൊ കർമ്മഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കണമൊക്കെ ഉണ്ട്. അപ്പോഴും അതിന്റെ നിസ്സാരതയെ നമ്മൾ മനസ്സിലാക്കണം. കർമ്മം ചെയ്തിട്ട് നിസ്സംഗതയോടെ നമ്മൾ സ്വധർമ്മം പോലും നിസ്വാർത്ഥമായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കാം. അപ്പൊ മോക്ഷപ്രാപ്തി ഉണ്ടാവും. ചിത്തശുദ്ധിക്കായിട്ട് അല്ലെ നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യണം എന്നാണ് 6-ാമത്തെ ശ്ലോകം പറയുന്നത്. ഇതൊക്കെ മുമ്പ് പറഞ്ഞു തന്നെയാ പ്രഭു അല്ലെ. ആസക്തി അല്ലെ 6-ാമത്തെ ശ്ലോകം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് കർമ്മങ്ങൾ. യജ്ഞദാന തപകർമ്മങ്ങള് ശ്രേഷ്ഠമായവ. അതും നമ്മൾ എങ്ങനെ വേണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടുക, കർത്തവ്യ നിർവഹണമായിട്ട് ചെയ്യുക. ഇതാണ് ഭഗവാന്റെ അന്തിമ അഭിപ്രായം. 6-ാമത്തെ ശ്ലോകം അതാ പറഞ്ഞ്. 7 മുതൽ ത്യാഗം 3 വിധത്തില് പറയാണ്. 7-ാമത്തെ ശ്ലോകം. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്താല് തമോ ഗുണത്തിലുള്ള ത്യാഗാണ്. 7-ാമത്തെ തമോ ഗുണത്തിലുള്ള ത്യാഗം പറഞ്ഞു. രാജസത്യാഗം 8-ാമത്തെ ശ്ലോകം. നിയത കർമ്മങ്ങൾ ചെയ്യാൻ ക്ലേശകരമാണ് എന്ന് വെച്ചിട്ട് ഇപ്പോ എന്താ പറയാ, മഞ്ഞുകാലത്ത് പ്രാതസ്നാനം ഒഴിവാക്കുക, അത് രാജസത്യാഗാണ്. മഞ്ഞുകാലാണെങ്കിലും പ്രാതസ്നാനം വേണം അല്ലേ? അതുപോലെ ഒരു കുടുംബിനി വേനൽക്കാലാണ് എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ പാചകം ചെയ്യാതിരിക്കുക
അല്ലെ, ചൂട് സഹിക്കാൻ പറ്റണില്ല, എനിക്ക് പാചകം ചെയ്യാനാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ക്ലേശകരം എന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടായി കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസത്യാഗം. വ്യക്തായോ? വ്യക്തമായിട്ട് നമ്മള് വളരെ ഇപ്പൊ മഞ്ഞ് പോലെ ഇങ്ങനെ ഐസൊക്കെ വീഴുന്നോണ്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ കാലത്ത് നമുക്ക് ശരിക്കും ഇത് പറ്റില്ലല്ലോ മാതാജി അല്ലേ? വൈദിക വിധി അനുസരിച്ച് ചെയ്യണം എന്നാ, ഒഴിവാക്കരുത്. അത് രാജസത്യാഗമായി മാറും. അതിന് പ്രത്യേക അങ്ങനെയൊന്നുമില്ല അല്ലേ? നമ്മള് മറ്റേതെങ്കിലും തരത്തില് ശുദ്ധമാവാനുള്ള പ്രക്രിയൊന്നും നമ്മുടെ ഇതിൽ പറയുന്നില്ല തോന്നുന്നു. അതുപോലെ മറ്റേ സാത്വികമായിട്ടുള്ള ത്യാഗം ഏതാ? ഭൗതിക സംഘരഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികം. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചു വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഒന്നും കൂടെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. കാര്യങ്ങൾ തന്നെയാണ്. ആ, ശരിയായിട്ടുള്ള ധാരണ ഇല്ലാത്തവരാണ് അല്ലെ ഈ തമോ ഗുണത്തിൽ പെട്ടവര്. അവര് പലതും ചെയ്യാതെ ഇരിക്കും അല്ലെ, അത് താമസിക ത്യാഗത്തിൽ വരും. പിന്നെ അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നതാണ് രാജസിക ത്യാഗം. ശരിയായിട്ട് കർമ്മം ചെയ്യുന്നത് സാത്വികത. 16-ാമത്തെ അധ്യായത്തിൽ ആസുരിക ഭാവങ്ങൾ ചെയ്യുന്നു പറയുന്നത് അതന്നെ. അതൊക്കെ ഇതൊക്കെ ഇതിൽ വരുന്നതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചത് തന്നെ ഒന്ന് റിവൈസ് ചെയ്യണ പോലെയുള്ളൂ. 10-ാമത്തെ ശ്ലോകത്തില് സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. നമ്മൾ പറയില്ലേ, ഒരു ഭക്തൻ ആരെയും വെറുക്കുകയോ ദേഷിക്കുകയോ ഒന്നും ചെയ്യില്ല. അതൊക്കെയും ഭക്തന്റെ ഗുണങ്ങള് അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങള്, അതൊക്കെ പഠിച്ചതിൽ വരുന്ന ക്വാളിറ്റീസ് തന്നെയാണ് ഇവിടെയൊക്കെ പറയണേ. ഹരീഷ് മാതാജി, മറ്റുള്ളവർക്ക് വെച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും അതും തെറ്റല്ലേ മാതാജി? അതെ, അത് വരുന്നുണ്ടെന്ന് തോന്നുന്നു ഇതില്. സ്വധർമ്മം ചെയ്യാണ്, തെറ്റുകുറ്റം ഉണ്ടെങ്കിലും സ്വധർമ്മം ചെയ്യണതാണ് ശരി. മറ്റുള്ളവരുടെ കർമ്മം നന്നായിട്ട് ചെയ്യാൻ പറ്റിയാലും അതുകൊണ്ട് പ്രയോജനം ഇല്ല. അത് നമുക്ക് ശ്ലോകം വരുന്നുണ്ടെന്ന് തോന്നുന്നു ഈ അധ്യായത്തിൽ തന്നെ. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ആ സ്വധർമ്മോ വിഗുണ അല്ലെ, അതല്ലേ? അതെ. അത് എത്രാമത്തെ ശ്ലോക പ്രഭു? എത്ര ശ്ലോകാന്ന് ഓർമ്മയില്ല മാതാജി, മുന്നേ പഠിച്ചത്. അതെ. ഇപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ ഓരോ കർമ്മവാസനകൾ ഉണ്ടാവും. അത് നമ്മൾ കർമ്മം ചെയ്ത് തന്നെ വേണം ആ വാസന ഒടുങ്ങാൻ അല്ലേ. അത് വെച്ചുകൊണ്ട് നമ്മൾ സന്യാസത്തിലേക്കൊന്നും പോവരുത് എന്നല്ലേ പറയാ. കർമ്മവാസന ഒടുങ്ങാണ്ട് നമ്മൾ സന്യാസത്തിലേക്ക് കടന്നാൽ അത് വിജയിക്കില്ല. അതുകൊണ്ട് ഇവിടെ 11-ാമത്തെ ശ്ലോകം പറയണത് ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറ്റും, കർമ്മത്തിനെ ത്യജിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു സന്യാസി കർമ്മത്തിനെ പോലും ത്യജിക്കും. എന്ന് വെച്ചാൽ ആ ഭാവനയോടെ ചെയ്യും കർമ്മം ചെയ്യാതിരിക്കുന്നു എന്നല്ല, കർമ്മത്തിനെ ത്യജിച്ച പോലെയാണ് ആ സന്യാസി ചെയ്യുക. അതിലൊരു ആസക്തി വെക്കില്ല. 47-ാമത്തെ ശ്ലോകമാണ് മാതാജി പ്രഭു പറഞ്ഞത്. അതെ അല്ലേ? 47 47 അല്ലേ? അതെ. പ്രഭുവിനൊക്കെ ബൈ ഹാർട്ട് അല്ലേ രാഘവൻ പ്രഭു? ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മത്തിനും ഫലമുണ്ട്. അതാണ് 12-ാമത്തെ ശ്ലോകം പറയണത്. അതൊന്നും കൂടി വ്യക്തമായി തരുമോ? അതായത് അനിഷ്ടം എന്ന് പറയുന്നത് ഇവിടെ പാപകർമ്മങ്ങളെ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യ നല്ല കർമ്മങ്ങൾ ചെയ്യില്ലേ, അതാണ് ഇഷ്ടം എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
മിശ്രം എന്ന് പറഞ്ഞാൽ മിക്സഡ് ആയിട്ട് രണ്ടും കൂടെ. അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി തന്നെ വരും. എന്ന് വെച്ചാൽ ആ കർമ്മം ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവത്തില് ഫല ഇച്ഛയോട് കൂടിയിട്ട് ചെയ്യുമ്പോ അപ്പോഴവർക്ക് കർമ്മബന്ധനം ഉണ്ടാവും. മരണാനന്തരം അത് പാപമായിട്ടും പുണ്യമായിട്ടും ഒക്കെ അവർക്ക് അത് അനുഭവിക്കാൻ അവർ ബാധ്യസ്ഥരാവും. എന്നാൽ സന്യാസികള് എല്ലാം ത്യജിച്ചവരാ അല്ലെ, അവര് കർമ്മവും കർമ്മഫലവും ത്യജിച്ചവരാ. അതുകൊണ്ട് തന്നെ അവർക്ക് കർമ്മബന്ധനം വരില്ല മരണശേഷം. വ്യക്തായോ? ഇനിയാണ് ഈ 13ാമത്തെ ശ്ലോകാണ് 5 ഹേതുക്കളെ പറയണത്. ഏത് കർമ്മത്തിനും ഫലപ്രാപ്തി ഉണ്ട്, 5 ഹേതുക്കളും ഉണ്ട് എന്ന്. പഞ്ചൈതാനി കാരണാനി നിബോധമേ, പഞ്ചൈതാനി 5 കാരണങ്ങളുണ്ട് എന്ന് പറയാണ്. വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അവിടെ പറയാണ്. 13ാമത്തെ ശ്ലോകം. അത് 5 കാരണങ്ങൾ പറഞ്ഞ ആ അതാണോ? അതെ, അതാണ് 5 കാരണങ്ങൾ. കാരണങ്ങൾ അതിനെ പറയാ കർമ്മരഹസ്യം എന്നാ അതിനെ പറയാ. ഈ 5 കാര്യങ്ങൾ അല്ലേ? അധിഷ്ഠാനം എന്ന് പറയണത് ഈ ശരീരമുണ്ടല്ലോ, ഈ ഒരു തലമാണ്. അതായത് അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വാഹനം ഓടണം എന്നുണ്ടെങ്കിൽ ഒരു റോഡ് വേണം, ചലിക്കാത്ത ഒരു റോഡ് വേണം. അതുപോലെ ഇനി ഇവിടെ 15ാമത്തേല് ന്യായം അന്യായം, ന്യായം വാ വിപരീതം വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ന്യായമായതോ അതല്ലെങ്കിൽ അന്യായമായതോ എന്നാണ്. ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ എന്ന് പറഞ്ഞ 15ാമത്തെ ശ്ലോകം. ഈ ഏതായാലും ന്യായമായ കാര്യമായാലും അത് മുമ്പ് പറഞ്ഞില്ലേ, ഇഷ്ടം അനിഷ്ടം അനിഷ്ടം ഇഷ്ടം മിശ്രം ച, അത് തന്നെ മറ്റൊരു രൂപത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ന്യായം വാ വിപരീതം വാ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഇപ്പോ എന്താണ്, ശാസ്ത്ര നിർദ്ദിഷ്ടമായ കർമ്മം, അതിന് ശാസ്ത്രവിരുദ്ധമായ കർമ്മം, ന്യായം വിപരീതം എന്ന് പറയുമ്പോ അങ്ങനെയുള്ള കർമ്മമായാലും 5 ഘടകങ്ങളുടെ ആവശ്യമാണ്. കർമ്മങ്ങളും ചെയ്യാനും 5 ഘടകങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ 15ാമത്തെ ശ്ലോകം ക്ലിയർ ആയില്ലേ? ഇനി 16ാമത്തെ. താനാണ് കർമ്മമെല്ലാം ചെയ്യുന്നത് എന്ന് ദുർമതികള് വിചാരിക്കും. കർമ്മമോചനം എങ്ങനെയാണെന്ന് അറിയാത്ത കൂട്ടരാണ് ഈ ദുർമതികൾ. ദുർമതി എന്ന് പറയണില്ലേ 16ാമത്തെ ശ്ലോകത്തില്? അവര്. അപ്പൊ ഈ 5 ഘടകങ്ങളെയും അവര് കണക്കിലെടുക്കുന്നില്ല. ഞാനാണ് ചെയ്യണത് എന്നാണ് അവര് ബുദ്ധിമാനല്ല, ദുർമതി എന്നവരെ അതുകൊണ്ടാ പറയണേ. അപ്പൊ സംഗതികൾ യഥാതഥം കാണാനുള്ള കഴിവ് അവർക്കില്ല. അവര് മായയിൽ പെട്ടുഴലുന്നവരാണ്. അവർക്ക് ഈ കർമ്മരഹസ്യം അറിഞ്ഞുകൂടാ. വ്യക്തായോ? ഇനി 17ാമത്തേല് പറഞ്ഞത് ജീവാത്മാവ് തനിക്ക് ഒരു അഹങ്കാരം വരെയാണ് ജീവാത്മാവിന്. ഈ കർമ്മവുമായിട്ട് കൂട്ടുപിണയുന്ന രീതിയിലുള്ള. എന്നാൽ ഈ കർമ്മവുമായിട്ട് കൂട്ടുപിണയാത്ത ആൾക്കൊരു കർമ്മവും ബന്ധിക്കില്ല എന്നറിയണില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടുകൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും, എന്ന് വെച്ച് നരഹത്യ ചെയ്യാമെന്നല്ല കേട്ടോ, ഈവൺ ഇഫ് അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ പോലും, അതുപോലും എന്നാണ്. അത് ഏറ്റവും അറ്റത്തുള്ള അല്ലെ, കൊല ചെയ്യാന്നുള്ളത് ഏറ്റവും അറ്റത്തെ അല്ലെ കുറ്റം. അതുപോലും എന്നാണ്, അല്ലാണ്ട് അത് ചെയ്യാം എന്നല്ല. ഒരു കുറച്ചും കൂടി ഉയർന്ന തലത്തിലുള്ള ഒരു ചിന്തയാണ് അവിടെ ഈ ശ്ലോകം നമുക്ക് തരുന്നത്. ഒരാളെ കൊല്ലാം എന്നല്ല, ഈവൻ കൊന്നാൽ പോലും എന്നാണ്.
താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. ഏത് ഭാവനയോടെ ചെയ്യുമ്പോ, അല്ലേ? ഭാവനയാണ് പാപപുണ്യങ്ങളെ തീരുമാനിക്കുന്നത്. ഏത് ഭാവനയോടെ നമ്മൾ ചെയ്യണു എന്നതിനെ ആശ്രയിച്ചിട്ടാ. ക്ലിയർ ആയോ? നിത്യാഹങ്കാരത്തിൽ പ്രേരിതനാവാതെ, ഏ നിത്യാഹങ്കാരത്തിൽ പ്രേരിതനാവാതെ അല്ലേ? ആ, ഞാനല്ല, ഇപ്പൊ അർജുനന്റെ കേസ് എടുക്കുമ്പോൾ നോക്കൂ, അർജുനനോട് യുദ്ധം ചെയ്തോളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ചെയ്യൂ എന്നാ പറയണേ. എന്നാൽ നിനക്ക് ഒന്നും ബാധിക്കില്ല, കർമ്മഫലങ്ങളെ ബന്ധിക്കില്ല എന്ന് പറയണില്ലേ? അത് സ്വധർമ്മല്ലേ മാതാജി? ആ, സ്വധർമ്മം ചെയ്യാ. അത് തന്നെയാണ് കാർമിക അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന സ്വധർമ്മം തന്നെയാണോ? അതെ. ആ, ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം. അല്ലാത്തവർക്ക് അവരുടെ സ്വധർമ്മത്തില്. അത് ഇവിടെ നരഹത്യയിൽ ഏർപ്പെട്ടാലും എന്ന് പറയണത് കുറച്ചൊരു ഉയർന്ന് ചിന്തിക്കേണ്ടതാണ് നമ്മള്. അല്ലാണ്ട് നമ്മൾ ഓടിച്ചെന്ന ഒരാളെ വധിക്കുകയല്ല ചെയ്യേണ്ടത്. ഈവൺ ഇഫ് അവസരങ്ങളിൽ ചെയ്യാം, ഇത്തരം അവസരങ്ങളിൽ ചെയ്യാം. അതെ. ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു രാത്രി അതിക്രമിച്ച ഒരു കള്ളൻ കയറി വന്ന് നമ്മളെ ഷൂട്ട് ചെയ്യാൻ നോക്കി. നമുക്ക് ഏത് വിധേനയും ചെറുത്ത് നിൽക്കാം. ചിലപ്പോ നമ്മള് വെട്ടൂത്തി കൊണ്ടുപോയിട്ട് വെട്ടിയിട്ടുണ്ടാവും അയാളെ, നമ്മുടെ പ്രാണരക്ഷാർത്ഥം, അല്ലേ? അങ്ങനെ പോലും ചെയ്താൽ പോലും നമ്മള്, അല്ലേ, ഈശ്വര എന്ന് വിചാരിച്ചിട്ട് നമ്മള് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ പ്രാണരക്ഷ. അങ്ങനെ പോലും ചെയ്താൽ പോലും അത് കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ആ, അപ്പൊ അതാണ് 17 ശ്ലോകങ്ങള്. ഒട്ടും പ്രയാസമില്ലാത്ത അധ്യായമാണ് പ്രഭു. ഈ അധ്യായം ഒട്ടും പ്രയാസമില്ലാത്തതാ. കാരണം നമ്മൾ ഈ വന്ന അധ്യായങ്ങളിലൂടെ പഠിച്ചതിന്റെ തന്നെ ഒരു സംഗ്രഹമായിട്ട് അല്ലെങ്കിൽ ഒരു റിവിഷൻ ആയിട്ടാണ് ഇത് വരിക. നമ്മൾ ഇങ്ങനെ ഒരു 10-15 ഒക്കെ പഠിച്ചാലേ നമുക്ക് മനസ്സിലാവും മാതാജി. അല്ല, ഞാൻ പറയണത് നിങ്ങൾ മനസ്സിൽ ശരിയാവണില്ല എന്ന് തോന്നുന്നുണ്ട്, അല്ലേ? ഒരുമിച്ച് നമ്മള് അങ്ങനെയല്ല, ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. കുഴപ്പമില്ല മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തണ്ടേ? ആ, നമ്മള് സമയം നീട്ടുന്നതാണ്. എന്താ മനസ്സിലാവണുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറും കൂടെ എഴുതാനുള്ള സമയം നോക്കുകയാണെന്നാണ്. അപ്പൊ നാളെ നമുക്ക് അടുത്ത ഒരു അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ സാറ്റർഡേ അല്ലേ മാതാജി? നാളെ സാറ്റർഡേ അല്ലേ? നമ്മള് ഒരു ക്ലാസ് വെക്കുന്നതാണ്, അവലോകനം. അപ്പൊ നിങ്ങളുടെ 17 അധ്യായം കഴിയോ? ഇല്ല, 16 ആവില്ല. പിന്നെ ഒന്നും കൂടി ഉണ്ട്, അത് നമുക്ക് ഒരു ശനിയാഴ്ച കൂടി കിട്ടും. അതെ. ഇതിപ്പോ ഇത് 78 ശ്ലോകം ഉള്ളതല്ലേ ഈ അധ്യായം? അതെ. അപ്പൊ എന്തായാലും അടുത്ത ശനിയാഴ്ച കൂടി തീരൂലല്ലോ. അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ തീരും. ചിലപ്പോ 5 ദിവസല്ലേ? ഇന്നലെ നിങ്ങൾ എന്താ അവലോകനം നടത്തിയില്ല? അല്ല, ഇന്നലെ മാതാജി അത് ശരിക്കും അറിയാനൊക്കെ, കാരണം വിളിച്ചു പറഞ്ഞൊന്നുമില്ലായിരുന്നു. മാതാജി ഗ്രൂപ്പിലിട്ടതാണ്. കണ്ടില്ല അല്ലേ? അപ്പൊ അത് നമ്മള് ലേറ്റ് ആയി കാണും. പിന്നെ എല്ലാവരോടും, പിന്നെ അത് മാത്രമല്ല എല്ലാവരും നേരത്തെ അറിഞ്ഞാണെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നോക്കിയിട്ടൊക്കെ വെക്കുമായിരുന്നു. അപ്പൊ അത് താമസിച്ചു പോയിട്ടാണ് പിന്നെ ഒരല്പം അതിനെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാണ് ഇന്നലെ. ഞാന് പിന്നെ എനിക്ക് ഒരുപാട് ക്ലാസ് ആയി ഇപ്പൊ. എന്താന്ന് വെച്ചാൽ എല്ലാവരും അയോധ്യ പോയവരുടെയൊക്കെ പ്രഭുവിന്റെയും മാതാജിയുടെയും ഒക്കെ ക്ലാസ് ഇപ്പൊ നിയോഗം എനിക്കാണ്. അതുകൊണ്ടാണല്ലേ? അപ്പൊ സേവ കൂടിയ കാരണം കൊണ്ട് എനിക്ക് ഒരു റെസ്റ്റ് ഇല്ല. ഇപ്പൊ ഇന്നിപ്പോ 4ാമത്തെ ക്ലാസ് ചെയ്ത് ആകെ ഗഡബഡായി, ആകെ കൺഫ്യൂസ്ഡ് ആയി. വേറൊരു ക്ലാസിന്റെ ലിങ്കിൽ കൊണ്ടുപോയി കയറിയിട്ട് അവരോട് പറഞ്ഞു എന്നെ ഹോസ്റ്റ് ആക്കാൻ. അത് അവരുടെ ക്ലാസ് ആയിരുന്നു. എന്നിട്ട് അങ്ങനെയൊക്കെ ആകെ. ഇത് മാതാജിയുടെ ശരിക്കും മാതാജിയുടെ പേരാണോ ഈ കാണുന്നത് ഇവിടെ? അതിപ്പോ അത് മാറ്റിയില്ലേ ഞാൻ? ഇല്ല, ഞാൻ വിചാരിച്ചു ചിലപ്പോ മാതാജി ഈ പേര് ജോയിൻ ചെയ്തായിരിക്കുന്നത്. ഇപ്പൊ പ്രേമ മേനോൻ എന്നാണ് ഇവിടെ കാണുന്നത്. അയ്യേ, മോശമായി. ഞാനത് മാറ്റാൻ വിട്ടുപോയതാണ്. പിന്നെ ഇടയ്ക്ക് ക്ലാസ്സിൽ കയറി പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടായിരുന്നത്.
ഇത് പറഞ്ഞാ മതിയായിരുന്നു, ഞാനത് വിട്ടുപോയി. ഞാനത് കണ്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ആകെ ഗഡ്ബഡായി, എല്ലാം ബുദ്ധിമുട്ടായി ഇന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും സംശയമുണ്ടോ? അല്ല മാതാജി. ഇല്ല മാതാജി, ഇന്നൊക്കെ ക്ലിയർ ആണ്. ഇല്ല മാതാജി, നന്നായി മനസ്സിലായി. രണ്ടാമത്തെ ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ മാതാജി. പറയൂ. രണ്ടാമത്തെ ഉത്തരം ഏത് ശ്ലോകങ്ങളിലാണെന്ന് അവർക്ക് പറയാമോ? എസ് ഒന്ന് വായിക്കോ? ഓപ്പൺ ബുക്കിൽ 14, 17 ആണ് മാതാജി. 14, 17. അതിന്റെ ഇതെന്താ ചോദിച്ചേക്കണേ? ഒന്ന് വായിക്കോ ആരെങ്കിലും? എടുക്കണം മാതാജി. ഭഗവത്ഗീത 14, 17 ശ്ലോകങ്ങൾ, ഭാവാർത്ഥങ്ങൾ, പ്രഭുപാദരുടെ പ്രഭാഷണങ്ങൾ എന്നിവയെ സംബന്ധിച്ച് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ വിശദീകരിക്കുക. 1. കൃഷ്ണാവബോധത്തിന്റെ ആധാരത്തിൽ സത്വഗുണം വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം. 2. കൃഷ്ണാവബോധം സത്വഗുണത്തെ ആശ്രയിച്ചിരിക്കാത്തത് എങ്ങനെയാണ്? കൃഷ്ണാവബോധം സത്വഗുണത്തിനേക്കാൾ ഉപരിയാ, മോളില. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ ഗുണാതീത അവസ്ഥയാണ്, വാസുദേവാവസ്ഥയാണ്. ശുദ്ധ സത്വഗുണത്തിൽ വരുന്നവരാണ് കൃഷ്ണാവബോധത്തിൽ എത്തിയവര്. അതിനെ സമർത്ഥിക്കാനുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇവിടുന്ന് എടുക്കണം. പിന്നെ എല്ലാവരിലും കൃഷ്ണാവബോധം എത്തിക്കുക എന്നുള്ളത് പ്രഭുപാദരുടെ ദൗത്യമാണ്, നമുക്കറിയാം അല്ലെ? എല്ലാവരിലും കൃഷ്ണാവബോധം എത്തിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ ഗുരു ആജ്ഞ അനുസരിച്ചിട്ട് അദ്ദേഹം പാശ്ചാത്യ നാടുകളിൽ പോയി, അല്ലെ? ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് സക്സസ്ഫുൾ ആയിട്ട്, വിജയകരമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു, അല്ലെ? ധാരാളം ശിഷ്യര് ഉണ്ടായി. ഇപ്പോഴും അങ്ങനെയുള്ള അങ്ങനെയുള്ള എന്താ പറയാ, വൈഷ്ണവര് പ്രയത്നത്തിന് തയ്യാറായിട്ടുള്ള ആ വൈഷ്ണവരുടെ കഠിന പ്രയത്നം കൊണ്ട് ഇപ്പോഴും ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് ഇസ്കോൺ എന്നുള്ള ഭക്തി പ്രസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കള് ധാരാളമായിട്ട് കടന്നു വരുന്നുണ്ട്. അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവാക്കൾ ധാരാളമായിട്ട് ഇപ്പൊ ഇസ്കോണില് ചേർന്ന് ഭഗവത് സേവനത്തില് വ്യാപൃതരാകുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. അപ്പൊ പ്രഭുപാദിന്റെ ദൗത്യം ഉത്തരോത്തരം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് എന്ന് സമർത്ഥിക്കാം. പിന്നെ ശ്ലോകം നോക്കുകയാണെങ്കിൽ 14-ലും 17-ലും അല്ലേ? അത് ഞാൻ പറയാം. ദൗത്യം ആദ്യത്തെ ദൗത്യം ആദ്യത്തെ എസ്സേല് അല്ലെ? ഇതില് ത്രിഗുണാതീതൻ ആവണ്ട. അത് ഇതിലുണ്ടല്ലോ. അതെ, സത്വഗുണത്തിനേക്കാളും മുകളിലാണ് കൃഷ്ണാവബോധം എന്തായാലും. അപ്പൊ അത് നമുക്ക് ഇവിടെ വരുന്നുണ്ടല്ലോ കുറെ. മൂന്ന് ഗുണങ്ങളും പറയുന്നുണ്ട് ഇവിടെ. ആ സത്വഗുണം പറയാ. സത്വത്തിന്റെ എന്തൊക്കെയാണ്? സത്വഗുണം പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഭാവാർത്ഥത്തിൽ പ്രഭുപാദ എന്താ പറഞ്ഞേക്കണേ? ഇപ്പൊ സത്വഗുണത്തിലും ഈ ബന്ധന കാരണമാവുന്നുണ്ട് സത്വഗുണവും. അത് ഭാവന ശരിയായില്ലെങ്കില്, ഭാവന ശരിയായില്ലെങ്കില് സത്വഗുണത്തിലെ കർമ്മവും
ബന്ധന കാരണമാവുന്നുണ്ട്. എന്നാല് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധനവും ഇല്ല. ആദ്യം നമ്മൾ ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഓരോ ഗുണത്തിൽ നിന്ന് മുകളിലോട്ട് വരാൻ ശ്രമിക്കണം. തമോ ഗുണം മുന്നിട്ട് നിൽക്കും കൂടുതലായിട്ട്. പലപ്പോഴും എങ്ങനെ ഓരോന്നും ഇങ്ങനെ ഓരോ ഗുണത്തിനെ തോൽപ്പിച്ച് മുന്നേറും. അപ്പൊ നമ്മളില് ഏത് ഗുണാണെന്ന് സ്വയം നമ്മൾ വിലയിരുത്തിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഉദ്ബുദ്ധരാവാൻ ശ്രമിക്കണം. എന്നിട്ട് അങ്ങനെ ഗുണാതീത അവസ്ഥയില് അങ്ങനെ ആ കൃഷ്ണാവബോധത്തിലേക്ക് വരികയാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് എന്തായാലും സത്വഗുണത്തിനേക്കാളും മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് കൃഷ്ണാവബോധം. അതിന് എന്ത് കർമ്മത്തിനും ബന്ധനങ്ങളില്ല കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ. ഹരേ കൃഷ്ണ മാതാജി, പേജ് നമ്പർ 800 ലാസ്റ്റ് പാരഗ്രാഫില് വിശുദ്ധ സാത്വികാവസ്ഥയിൽ പരമമായ ഭഗവത് സത്തയുടെ യഥാർത്ഥ സ്വഭാവം ഗ്രാഹ്യമാകുന്നു എന്നുള്ള 800-ലോ? പേജ് 800 എടുക്കട്ടെ കേട്ടോ. ലാസ്റ്റ് പാരഗ്രാഫിലുണ്ട്. ശ്ലോകം ഏതാ മാതാജി? ഹരിബോൾ. തേർഡ് വൺ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ ലാസ്റ്റ് പാരഗ്രാഫില് പ്രഭുപാദയുടെ ശുദ്ധ സാത്വികത എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ തപസ്സുകളൊക്കെ പറയാട്ടോ. തപസ്സിന്റെ ഒക്കെ ലക്ഷ്യം എന്താ? ഈശ്വര സാക്ഷാത്കാരം മാത്രമാവണം അല്ലെ? ശ്രദ്ധാഭേദങ്ങൾ അനുസരിച്ചുള്ള തപസ്, അതുപോലെ ഈ വാക്കുകൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് ഒക്കെയുള്ള തപസ് എന്താ ഇതൊക്കെ എന്തിനാ ചെയ്യണേ? എല്ലാം ചിത്തശുദ്ധി വന്ന് ഭഗവാനെ പ്രാപിക്കാൻ തന്നെയാണ്. അതായത് കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. അതുമാതിരി ദാനം നമ്മളെ സംശുദ്ധരാക്കുന്നതാണ്. സാത്വിക ദാനത്തിനെ കുറിച്ച് 20-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. 17-20. ഈ നമ്മുടെ 819 പേജില് ഭാവാർത്ഥത്തിൽ കുറെ എഴുതാൻ കിട്ടും. ഓം തത്സത്തിനെ കുറിച്ചിട്ട് പറയാ. അത് യു ആർ ദ അൾട്ടിമേറ്റ് ട്രൂത്ത്. അതാണ് ഓം തത് സത്തിന്റെ അർത്ഥം.
ഭഗവാനെ എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് അവസാനം അത് ഭഗവാനില് പരിപൂർണമാക്കാൻ വേണ്ടിയിട്ട്, പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട്, ഫലപ്രാപ്തി പൂർണ്ണമാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്നും നമ്മൾ യജ്ഞദാന തപസ്സുകളെല്ലാം അങ്ങനെ ആ സദ്ഭാവേ സാധുഭാവേ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തിട്ട്, അങ്ങനെ നമ്മൾ ചെയ്ത് കർമ്മം ചെയ്തിട്ട് നമ്മൾ ഈ ആത്മീയ തലത്തിലേക്ക് വരികയാണ് ചെയ്യണത്. സത്തായിട്ടുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലെ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ നമുക്ക് എഴുതാം. ഭഗവാനില് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ യജ്ഞദാന തപസ്സുകൾ ചെയ്യണം. അതാണ് സത് കർമ്മം, സത് എന്നതാ പറയണേ. അങ്ങനെ ചിത്തശുദ്ധി വന്നിട്ട് സാത്വിക ശ്രദ്ധയോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. എന്നിട്ട് കർമ്മത്തിലൂടെ ചിത്തശുദ്ധി നേടുക, ഭഗവാനെ അറിയുക എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ അങ്ങനെയാണ് എത്തുക. പതിനാലാമത്തേൽ ഇനി കുറച്ചും കൂടെ കിട്ടാനുണ്ട് കേട്ടോ. പതിനാലിൽ 26-ാമത്തെ ശ്ലോകം എഴുതാൻ പറ്റൂല്ലോ അല്ലേ മറിക്ക്? 26. ആദ്യം നമ്മള് പറയണം ഈ 3 ഗുണങ്ങളെ ഒന്ന് ചെറുതാക്കി പറയണം. എന്നിട്ട് നമ്മള് ഈ ഗുണാതീത അവസ്ഥയെ പറ്റിയിട്ട് പറയണം. അപ്പൊ ഓപ്പൺ ബുക്കിന് മാറ്റർ കിട്ടും, കുറെ കണ്ടന്റ് വരും കുറച്ച്. അല്ലാതെ വെറുതെ എഴുതല്ല. ഈ ഗുണാതീത അവസ്ഥയിൽ എത്തുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരാണ് അല്ലെ 26. ഭക്തിയോഗം. ഭക്തിയോഗം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാമെന്നുള്ളതാണ് 26-ാമത്തെ ശ്ലോകം പറയണേ. എഴുതാം. അതീന്ദ്രിയ അവസ്ഥയിൽ എങ്ങനെ എത്തിച്ചേരുന്നു എന്നാണ് ചോദ്യം. ഭക്തിയോഗം കൊണ്ട് ബ്രഹ്മഭാവം ഭവിക്കുന്നത് എങ്ങനെയാണെന്ന് 27-ാമത്തെ ശ്ലോകവും പറയുന്നുണ്ട്. ത്രിഗുണങ്ങളെ 3നും പറഞ്ഞു തന്നിട്ട് പിന്നെ അവസാന ഭാഗത്ത് ത്രിഗുണാതീത അവസ്ഥയെ കുറിച്ച് തന്നെയാണ് ശ്ലോകങ്ങളിലും വിവരിച്ചിട്ടുള്ളത്. 26ഉം 27ഉം അതിൽ ഉൾക്കൊള്ളിക്കാം. ഇപ്പൊ കണ്ടന്റ് കിട്ടിയോ? ആയിട്ടുണ്ടാവോ രസയ്ക്കുള്ളത്? പതിനാറ് 17 ചോദിച്ചാലും ഉണ്ടല്ലോ, നമ്മൾക്ക് ഇടയെന്നുള്ള അധ്യായത്തിൽ ഉണ്ടെങ്കിൽ അതും തട്ടിവിടാൻ പറ്റും. നോക്കട്ടെ കേട്ടോ, അതിൽ എന്തെങ്കിലും ഉണ്ടോ. ഞാനൊക്കെ അങ്ങനെ എഴുതാറുണ്ട് കേട്ടോ. നമ്മളെ കള്ളത്തരം പഠിപ്പിക്കുന്നുണ്ടല്ലേ? നമ്മളെ കള്ളത്തരം പഠിപ്പിക്കുന്നുണ്ട്. അല്ലാന്ന് എല്ലാ അധ്യായങ്ങളുമായിട്ട് ലിങ്ക്ഡ് ആണ്. ഈ 18 തന്നെ ഞാൻ ഇന്ന് 18 ഏതോ വായിക്കുമ്പോ 18ലും ചില പോയിന്റുകൾ ഇന്റർലിങ്ക്ഡ് ആണ് എല്ലാ അധ്യായവും. അതെ, ശരിയാണ്.
പിന്നെ അവരുടെ ഈ എന്താ പറയാ ഡിഫറൻസ് ബിറ്റ്വീൻ അങ്ങനെയും നമുക്ക് കുറച്ച് എഴുതാൻ പറ്റും. എന്നുവെച്ചാൽ ആസുര സ്വഭാവികള് പ്രപഞ്ചത്തിനെ ഒരു മായക്കാഴ്ചയായിട്ട് കാണുന്നു. പക്ഷെ സാത്വികതയുള്ളവര് എങ്ങനെയാ കാണുക? എല്ലാം ഭഗവാന്റെ ഈ പ്രപഞ്ച സൃഷ്ടിയെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് അറിവുണ്ട്, എല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് ഒരു ഭക്തന് അറിയാൻ പറ്റും അല്ലേ? ആ, അങ്ങനെയും എഴുതാം. കുറച്ച് അങ്ങനെ എഴുതാം ഒരു പാരഗ്രാഫ്. അതുപോലെ ഈ 16 ഈ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. തുടക്കം ദേവാസുര ഭാവങ്ങള്, ദൈവിക ആസുരീക ഗുണങ്ങളല്ല, ദൈവിക ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ 16. 26 മാതാജി. അതെ 26 ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മളില് വളർത്തിയെടുത്താൽ നമ്മൾക്ക് കൃഷ്ണാവബോധത്തിലെത്താം. അതെ, അതൊക്കെ അതിൽ കൊള്ളിക്കാം. അപ്പൊ നമ്മള് സാത്വികതയെക്കാളും മുന്നേറാൻ പറ്റും. അങ്ങനെ നമ്മള് ശുദ്ധ സത്വഗുണത്തിലെത്താൻ പറ്റും. ദൈവിക ഗുണങ്ങള് ഈ പറഞ്ഞതൊക്കെ എഴുതാം. ഈ ദൈവിക ഗുണങ്ങൾ 26 നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ ആർജിക്കണം. ഇതല്ലാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. ഇതല്ലാത്തത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉപേക്ഷിക്കാം. അങ്ങനെ നമ്മൾ അത് കുറച്ച് നീട്ടി വലിച്ച് എഴുതാൻ പറ്റും. ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്നൊക്കെ അങ്ങോട്ട് അടിച്ചു വിടുമ്പോഴില്ലേ നോക്കണവർക്ക് കണ്ണു തള്ളും. നമുക്ക് തന്നെ അത് അറിഞ്ഞൂടാ അതിന്റെ അർത്ഥം. സംശുദ്ധി എന്നൊക്കെ അങ്ങോട്ട് എഴുതിയാ വിടുക. നമുക്ക് തന്നെ ക്ലിയർ അല്ല അത് എന്താണെന്ന്. എന്നാലും ഇരിക്കട്ടെ അവിടെ. അതൊരു കാര്യം. അല്ലാതെ പിന്നെ എങ്ങനെയാ? ഞങ്ങളൊക്കെ അങ്ങനെയാ അടിച്ചു വിടുക അങ്ങോട്ട്. എഴുതാ അതൊന്നും ഞങ്ങക്ക് വിഷയമല്ല, പേടിയുണ്ടായിരുന്നില്ല. ഓപ്പൺ ബുക്ക് 50 മാർക്കിനല്ലേ മാതാജി ഓപ്പൺ ബുക്ക്? 50 35 അല്ല 35 അല്ല. ബാക്കി പെർഫോമൻസിനും അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മാർക്ക് എനിക്ക് സ്പ്ലിറ്റപ്പ് അറിയില്ലേ ഇപ്പൊ ശരിക്കും. 50 മാർക്ക് തന്നെയാണ്. ആദ്യത്തെ എസ്സേക്ക് 25, അടുത്ത എസ്സേക്ക് 25, അങ്ങനെയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പെർഫോമൻസിന് മാർക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. ശ്ലോകയ്ക്ക് എങ്ങനെ മാതാജി വരുന്ന മാർക്ക്? അറിയില്ല, എനിക്ക് അറിയണില്ല. 10 തോന്നുന്നു മാതാജി, 10 തോന്നുന്നു. 15 75 മാർക്ക് ഉണ്ടാവും. അത് ക്വസ്റ്റ്യൻ ഞാനല്ലേ മാർക്ക് ഇട്ടത്? ശരിയാണ്. 2.5 മാർക്ക് ഒരു ശ്ലോകം 2.5 മാർക്ക്. ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. ശ്ലോകം ചാൻഡിങ് ഇപ്പൊ നടന്നില്ലേ? അതറിയാം, അതല്ല ഞാൻ പറഞ്ഞത്. ഓപ്പൺ ബുക്കാ പറഞ്ഞത്. ഓപ്പൺ ബുക്ക് എനിക്ക് അറിയണില്ല. ഓപ്പൺ ബുക്ക് എന്തായാലും 70ക്ക് മേലെയാണ് ഒരെണ്ണത്തിന്. ഓപ്പൺ ബുക്ക് എസ്സേ ഒരു എസ്സേക്ക് 25 മാർക്കാണ് പ്രഭു. 2 എസ്സേയും കൂടി 50 മാർക്ക്. അറ്റൻഡൻസും സാധനയും ഇത് രണ്ടിനും കൂടി 15 മാർക്ക്. ക്ലോസ്ഡ് ബുക്ക് എക്സാമിന് 75 മാർക്ക്. ശ്ലോക ടെസ്റ്റിന് 10 മാർക്ക്. അങ്ങനെയാണ് മാർക്ക്. ക്ലോസ്ഡ് ബുക്ക് എക്സാം 75 മാർക്കാണ്. എന്താ ആരാ ഇപ്പൊ പറഞ്ഞ 1 മാർക്ക് മാതാജി കുറച്ചു?
ശരിക്ക് കൊച്ചിങ്ങല്ല മാതാജി. ശരിയായിട്ട് അതിന്റെ ഇത് വിവർത്തനം പറഞ്ഞു കാണില്ല. ഞാൻ പക്ക. ആ ഞാൻ പക്ക. അതല്ലെങ്കിൽ കുറയ്ക്കില്ല. എന്തിനു വെറുതെ കുറയ്ക്കണം? കുഴപ്പമില്ല മാതാജി, ഒരു മാർക്ക് എടുത്തോ. എനിക്ക് വേണ്ട, എനിക്ക് മാർക്ക് വേണ്ട. പക്ഷെ നമ്മള് നീതിപൂർവം ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് മാർക്കിന് വേണ്ടിയിട്ടല്ല. അത് കൃത്യമായിട്ട് നമ്മൾ നോക്കണം. പരീക്ഷ നടത്തണേൽ വിട്ടുവീഴ്ചയില്ല. അതില് മുഖം നോക്കാതെ കാര്യം ചെയ്യും. ഇപ്പൊ മതിയാവോ? ഓപ്പൺ ബുക്കിനുള്ളത് കിട്ടിയോ? മതി മാതാജി, ഇനി നമ്മൾ വായിച്ചെടുത്തോളാം. എല്ലാരും ഒന്ന് എഴുതി നോക്കട്ടെ. അത് തന്നെ, നമ്മൾ നോക്കാം. ഹരേ കൃഷ്ണ. അങ്ങനെയൊക്കെ താങ്ക് യു മാതാജി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാനും മാതാജി ഉണ്ടാവും. ബാക്കി കുറെ പേര് പോയി. ബാക്കി എല്ലാരും പോയില്ലേ? അതിനേയാള് പോയി. അല്ല, പിന്നെ 10 മണി കഴിഞ്ഞു. എല്ലാവർക്കും ഉറങ്ങണം. നാളെ നേരത്തെ എഴുന്നേക്കാൻ പറ്റില്ല അല്ലെങ്കില്. അതെ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും പ്രണാമം.